കഥകഥ കസ്തൂരി ബിംബഭാഷയുടെ മഹാഭാരതം 30-ാമത്തെ അധ്യായത്തിലേക്കാണ് നമ്മൾ ഇന്ന് പ്രവേശിക്കുന്നത്. കഴിഞ്ഞ ദിവസം പറഞ്ഞ് അവസാനിപ്പിച്ചത് കലകേയന്മാരെ വധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ദേവന്മാരുടെ പരിശ്രമങ്ങളെ കുറിച്ചാണ്. കലകേയന്മാരെക്കുറിച്ച് പറയുന്നത് കഴിഞ്ഞ ദിവസം നമ്മൾ സൂചിപ്പിച്ചു. കലകേയന്മാർ ഇന്ദ്രൻ്റെ ആധിപത്യത്തിന് മുമ്പായിട്ട് വൃത്രൻ്റെയും അവരുണൻ്റെയും ഇന്ദ്രൻ്റെയും ഒക്കെ ആധിപത്യത്തിന് മുമ്പായിട്ട് ഋഗ്വേദത്തിലൊക്കെ പറയുന്നത് മൂന്ന് ലോകങ്ങളും അടക്കി ഭരിച്ചു എന്ന് പറഞ്ഞാൽ അവർക്കറിയുന്ന പ്രദേശങ്ങൾ മുഴുവനും അധീനത്തിലാക്കിയിരുന്ന ഒരു ഗോത്ര ജനവിഭാഗമായിരുന്നു കലകേയന്മാർ എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അവരെ കീഴ്പ്പെടുത്താൻ വേണ്ടിയിട്ട് അവരെ വധിക്കാൻ വേണ്ടിയിട്ട് ദേവന്മാർ അഗസ്ത്യനെ സമീപിക്കുന്നതും അഗസ്ത്യൻ തൻ്റെ അസ്ഥി അതിനുവേണ്ടി ദാനം ചെയ്യാം എന്ന് പറയുന്ന ആ കഥയാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അഗസ്ത്യൻ്റെ അസ്ഥി ഉപയോഗിച്ചുകൊണ്ട് വജ്രം എന്ന് പറയുന്ന ഒരു പ്രത്യേക ആയുധം ഉണ്ടാക്കി ദേവന്മാർ കലകേയന്മാരുടെ തലവനായിരുന്ന വൃത്രനെ വധിച്ചു. രക്ഷപ്പെട്ട കലകേയന്മാരിൽ രക്ഷപ്പെട്ട ആൾക്കാർ വേറെ പാതാളത്തിലേക്ക് പോയി ഒളിച്ചു എന്നൊക്കെ അവർ പറയുന്നുണ്ട്. വേറെ പ്രദേശത്തേക്കോ കാട്ടിലേക്കോ എവിടെയെങ്കിലുമൊക്കെ പോയി ഒളിച്ചു കാണണം, കടലിൽ പോയി ഒളിച്ചു എന്ന് പറയുന്നുണ്ട്. അവർ ആ രക്ഷപ്പെട്ട ആളുകൾ പിന്നീട് വന്നിട്ട് ചെയ്തുകൊണ്ടിരുന്നത് അവർ കടലിൽ പോയി ഒളിച്ചു എന്ന് പറയുന്നു. രാത്രി അവർ കടലിൽ നിന്നും പുറത്തിറങ്ങിയിട്ട് ഈ ബ്രാഹ്മണരെ വധിക്കുകയാണ് ചെയ്യുന്നത്. പല ആശ്രമത്തിലുള്ള ബ്രാഹ്മണരെ കൂട്ടത്തോടെ വധിച്ച കഥയാണ് നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചത്. അവരെ തിന്നുകളഞ്ഞു, കൊന്നു തിന്നു എന്നാണ് മഹാഭാരതത്തിൽ പല സ്ഥലത്തും പറയുന്നത്. അതിൻ്റെ ഒരു വൈരുദ്ധ്യത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചു. കാരണം കൊന്നു തിന്നു എന്ന് പറയുന്ന അവരുടെ ശവശരീരങ്ങൾ പകൽ മുഴുവനും വഴിനീള കണ്ടു എന്നും പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ കൊന്നു തിന്നിട്ടില്ല, കൊന്നു തിന്നാൽ പിന്നെ ശവശരീരം കാണാൻ ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ആ തരത്തിലൊരു വൈരുദ്ധ്യം അതിൽ വരുന്നുണ്ട് എന്നർത്ഥം. അപ്പോൾ ആരാണ് ഈ ബ്രാഹ്മണരെ കേച്ചിത് ഗുഹാ ഈ ബ്രാഹ്മണരെ പിന്നെ ഇവരുടെ പേടിച്ചിട്ട് ബ്രാഹ്മണർ പലരും പേടിച്ചിട്ട് എന്തുപറ്റി കേചിത് ഗുഹാപ്രവിശോ നിർജരാംശ്ച അപരേശ്രിത അപരേ മരണോദ്ദിഗ്ന ഭയാപ്രാണാൻ സമുസൃജൻ. ചില ആൾക്കാരൊക്കെ ഗുഹയിൽ പോയിട്ട് ഒളിച്ചു, പലരും പേടിച്ചിട്ട് തന്നെ അവരുടെ ജീവൻ അവർ മരിച്ചുപോയി. ഈ ഇവരെ വധിച്ചു കളയോ, കാലകേയന്മാരെ പേടിച്ചിട്ട് തന്നെ പല ആളുകളുടെയും പ്രാണൻ നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. പക്ഷെ ഇതൊക്കെയായിട്ടും നച്ച ജാനീമ കേനേമ രാത്രവോ വധ്യന്തി ബ്രാഹ്മണോ, ആരാണ് ഈ രാത്രി വന്നിട്ട് ബ്രാഹ്മണരെ ഇങ്ങനെ വധിക്കുന്നത് എന്നുള്ളത് മനസ്സിലായില്ല. അപ്പം അങ്ങനെ അത് മനസ്സിലാവാതിരുന്ന സമയത്താണ് മഹാവിഷ്ണുവിനെ സ്തുതിച്ചിട്ട് മഹാവിഷ്ണുവിൻ്റെ അടുത്ത് ചെന്ന് സഹായിക്കണം എന്ന് പറയും. മഹാവിഷ്ണുവിനെ സ്തുതിക്കുന്ന കൂട്ടത്തിൽ മഹാവിഷ്ണു മുൻപ് ഈ അസുരന്മാരെയും രാക്ഷസന്മാരെയും ഒക്കെ കൊന്ന ഒരുപാട് കഥകൾ പറയുന്നുണ്ട്. ആ കൂട്ടത്തിൽ മഹാബലിയെ ചവിട്ടിത്താഴ്ത്തിയത് വലിയ കാര്യമാണ് അങ്ങ് ചെയ്തത് എന്നുള്ള തരത്തിൽ പിന്നെ അദ്ദേഹത്തെ പ്രശംസിക്കുന്നുണ്ട്, പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഹിരണ്യകശ്യപിനെ പിന്നെ വധിച്ച കഥ പറയുന്നുണ്ട്. ഇങ്ങനെ നിരവധി അതിന് മുമ്പ് വധിച്ച നിരവധി രാക്ഷസന്മാരുടെ കഥയൊക്കെ പറഞ്ഞിട്ട് മഹാവിഷ്ണുവാണ് ഞങ്ങളെ വേറെ ആരും രക്ഷിക്കാനില്ല എന്ന തരത്തിൽ മഹാവിഷ്ണുവിനടുത്ത് സഹായത്തിന് ചെല്ലുകയാണ്. ദേവന്മാരും വിപ്രന്മാരും ഒക്കെ മഹാവിഷ്ണുവിനോട് സഹായം അഭ്യർത്ഥിക്കുകയാണ്. ക്ഷീണേഷു, അപ്പൊ അവർ പറയുന്ന ഒരു കാര്യം എന്താണ്, ക്ഷീണേഷു ജ ബ്രാഹ്മണേഷു പൃഥിവീം ക്ഷയം ഏഷ്യതി. ബ്രാഹ്മണന്മാർക്ക് ക്ഷയം സംഭവിക്കുന്നു, ക്ഷീണം സംഭവിക്കുന്നു. ബ്രാഹ്മണന്മാർക്ക് ക്ഷീണം സംഭവിച്ചാൽ എന്താണ് സംഭവിക്കുക? പൃഥ്വിയാകെ ഭൂമിയാകെ ക്ഷീണം സംഭവിക്കും, ഭൂമിക്കാകെ നാശം സംഭവിക്കും. തത് പൃഥിവ്യാം ക്ഷീണയാം ക്ഷീണായാം ത്രിദിവം ക്ഷയം ഏഷ്യതി. ഇങ്ങനെ പൃഥ്വി ക്ഷീണിച്ചാലോ മൂന്ന് ലോകങ്ങളും ക്ഷീണിക്കും, ക്ഷയിച്ചു പോവും. അതുകൊണ്ട് എന്തു വേണം, ഈ ബ്രാഹ്മണരെ ആരാണ് കൊന്ന് ഇങ്ങനെ വഴിയിൽ തള്ളുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് അതിനൊരു അറുതി വരുത്തണം, അത് അതിനു വേണ്ടിയിട്ട് അങ്ങയുടെ സഹായം വേണം എന്നാണ് മഹാവിഷ്ണുവിനോട് ആവശ്യപ്പെടുന്നത്. അപ്പം വൃത്രനെ വധിച്ചതിലുള്ള പ്രതീകാരമായിട്ട് കാലകേയന്മാരാണ് ബ്രാഹ്മണരെ വധിക്കുന്നത് എന്ന കാര്യം ബ്രാഹ്മണരോട് പറഞ്ഞു കൊടുക്കുന്നത് മഹാവിഷ്ണുവാണ്.
പക്ഷേ കാലകേയന്മാരെ വധിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പത്തിൽ വിചാരിച്ചാൽ കഴിയുന്ന കാര്യമല്ല. മഹാവിഷ്ണുവിന് പോലും സാധിക്കാത്തൊരു കാര്യമാണ് കാലകേയന്മാരെ വധിക്കുക എന്ന് പറയുന്നത്. എന്ത് വേണം അതിന്? അതിന് അഗസ്ത്യ മുനിയോട് ആവശ്യപ്പെടണം. കാരണം കടലിന്റെ ഉള്ളിൽ പോയിട്ടാണ് ഇവരെ ഒളിച്ചിരിക്കുന്നത്, ഇവരെ കണ്ടാലല്ല വധിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കടലിന്റെ ഉള്ളിൽ പോയി ഒളിച്ചിരിക്കുന്ന കാലകേയന്മാരെ ആദ്യം അതിൽ നിന്ന് പുറത്ത് ചാടിക്കണം. അപ്പോൾ അതിന് ആർക്കേ പറ്റുള്ളൂ? കടല് കുടിച്ചു വറ്റിക്കണം. അതിന് അഗസ്ത്യമുനിയോട് നിങ്ങൾ ചെന്നിട്ട് സഹായം ആവശ്യപ്പെടണം. അഗസ്ത്യമുനി കടല് കുടിച്ചു വറ്റിച്ചാൽ മാത്രമേ കാലകേയന്മാരെ പുറത്ത് എത്തിക്കാൻ പറ്റുള്ളൂ, എങ്കിൽ മാത്രമേ കാലകേയന്മാരെ വധിക്കാൻ സാധിക്കുള്ളൂ. ഇതാണ് പറയുന്ന ഒരു കാര്യം. അഗസ്ത്യേന വിന കോഹി ശക്തോ അന്യോ അർണവ ശോഷണെ. അഗസ്ത്യനല്ലാതെ ആർക്കും അർണവത്തെ ശോഷിപ്പിക്കാൻ കഴിയില്ല. അഗസ്ത്യനൊഴി അതുകൊണ്ട് എന്ത് വേണം? അഗസ്ത്യന്റെ സഹായം നിങ്ങൾ തേടണം. അങ്ങനെ ദേവന്മാര് ഈ ബ്രാഹ്മണരോടൊപ്പം അഗസ്ത്യ മുനിയുടെ അടുത്ത് ചെല്ലുകയും അഗസ്ത്യൻ ചെയ്ത നിരവധി വീരകൃത്യങ്ങൾ അദ്ദേഹത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ പ്രശംസിക്കുകയും അദ്ദേഹത്തെ നമസ്കരിക്കുകയും ഒക്കെ ചെയ്തിട്ട് അദ്ദേഹത്തോട് സഹായിക്കണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അഗസ്ത്യൻ ചെയ്ത പല കാര്യങ്ങളുടെ കൂട്ടത്തിൽ ഒരു കാര്യം, അഗസ്ത്യൻ വിന്ധ്യപർവ്വതത്തിന്റെ ഉയരം കുറച്ചു എന്നുള്ളതാണ്. വിന്ധ്യനെ അടക്കിയവൻ എന്ന അർത്ഥത്തിലാണ് അഗസ്ത്യൻ, അഗത്യവൻ എന്ന അർത്ഥത്തിലാണ് അഗസ്ത്യൻ എന്ന പേര് തന്നെ അദ്ദേഹത്തിന് വരുന്നത്. ആ കഥ എന്താണ് എന്ന് മഹാഭാരതം വിശദീകരിക്കുന്നുണ്ട്. മഹാമേരുവിന്റെ ഉയരത്തിൽ ഒരിക്കൽ വിന്ധ്യപർവ്വതം അസൂയാലുവായി എന്നാണ് പറയുന്നത്. മഹാമേരു എന്ന് ഈ പുരാണ കൃതികളിലൊക്കെ ആവർത്തിച്ചു പറയുന്നത് ഹിമാലയത്തെക്കുറിച്ച് അതന്നെ ആവാനാണ് സാധ്യത. കാരണം വേറെ ഒരു പർവ്വതമുണ്ട് എന്ന തരത്തിലാണ്, അവിടെയാണ് സ്വർഗം എന്നൊക്കെ തരത്തിലാണ് കഥയിൽ പലപ്പോഴും കാണുമെങ്കിൽ പോലും നമുക്ക് സൂക്ഷിച്ചു നോക്കിയാൽ ഇത് ഹിമാലയത്തെ കുറിച്ച് തന്നെയാണ് പറയുന്നതെന്ന് മനസ്സിലാവും. അപ്പൊ മഹാവേരുവിനെ എന്താണ് അങ്ങനെ അഗസ്ത്യന് അല്ല വിന്ധ്യപർവ്വത്തിന് ദേഷ്യം തോന്നാൻ കാരണം, അസൂയ തോന്നാൻ കാരണം? മഹാമേരുവിനെയാണ് സൂര്യചന്ദ്രന്മാര് പ്രദക്ഷിണം വെക്കുന്നത്. അങ്ങനെ അത് ആ ഒരു വിശ്വാസം നമ്മുടെ പുരാവൃത്തങ്ങളിലൊക്കെ കാണാം. കാരണം ഉത്തരായണത്തിലേക്കും ദക്ഷിണായത്തിലേക്കുമുള്ള സൂര്യന്റെ ചലനമുണ്ടല്ലോ, ആ ചലനത്തെ വ്യാഖ്യാനിക്കുന്നത്, പുരാവൃത്തങ്ങൾ വ്യാഖ്യാനിക്കുന്നത് അത് സൂര്യൻ ഈ മഹാമേരുവിന് പ്രദക്ഷിണം വെക്കുകയാണ് എന്ന തരത്തിലാണ്. അതുകൊണ്ടാണ് ഈ ചരിഞ്ഞ് പോക്ക് എന്നുള്ള തരത്തിലാണ്. അപ്പൊ ഇങ്ങനെ സൂര്യചന്ദ്രന്മാരൊക്കെ പ്രദക്ഷിണം വെക്കുന്നത് മഹാമേരുവിനെയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ മഹാമേരുവിനെ മാത്രം പ്രദക്ഷിണം വെച്ചാൽ പോരാ, എന്നെയും കൂടെ പ്രദക്ഷിണം വെക്കണം എന്ന് ഒരിക്കൽ വിന്ധ്യപർവ്വതം വന്നിട്ട് ഈ സൂര്യചന്ദ്രന്മാരോട് സൂര്യനോട് പറഞ്ഞു. അപ്പൊ സൂര്യൻ പറഞ്ഞു, ഞാൻ എൻ്റെ സ്വന്തം ഇച്ഛപ്രകാരം അല്ല എൻ്റെ ഈ പ്രയാണം, ഈ എൻ്റെ ഈ ഗതി ഞാൻ എൻ്റെ ഇച്ഛപ്രകാരം തീരുമാനിച്ചതല്ല. ഇനി അഹം ആത്മേച്ഛയാ ശൈല കരോമ്യ ഏനം പ്രദക്ഷിണം. അല്ലയോ ശൈലേന്ദ്ര, ഞാൻ എൻ്റെ ഇച്ഛപ്രകാരമല്ല ഇങ്ങനെ പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുന്നത്, സൂര്യ ഈ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഏഷ മാർഗ, ഇങ്ങനെ എൻ്റെ മാർഗം തീരുമാനിച്ചത് ഈ ദക്ഷിണായനത്തിലേക്കും ഉത്തരായനത്തിലേക്കും തിരിച്ചുകൊണ്ട് മഹാമേരു പർവ്വതത്തെ പ്രദക്ഷിണം വെക്കുന്ന തരത്തിലുള്ള എൻ്റെ ഈ അയനമുണ്ടല്ലോ, അത് തീരുമാനിച്ചിരിക്കുന്നത് ആരാണ്? ഏഷ മാർഗപ്രതിഷ്ഠോമേ ഏനേതം നിർമ്മിത ജഗത്. ഈ പ്രപഞ്ചം ഉണ്ടാക്കിയ ആളുകൾ തന്നെ ഇത് ഇത്തരത്തിൽ തീരുമാനിച്ചതാണ്, ഞാൻ ഇങ്ങനെയാണ് കറങ്ങേണ്ടത് എന്ന് തീരുമാനിച്ചതാണ്. അതുകൊണ്ട് എനിക്കതിലൊരു നിർണയാവകാശമില്ല, ഞാൻ വിചാരിച്ചാൽ ആ ഗതി മാറ്റാൻ പറ്റുന്നതല്ല എന്ന് വിന്ധ്യനോട് മഹാമേരു പർവ്വതം പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് വിന്ധ്യന് ദേഷ്യം പിടിച്ചു. വിന്ധ്യൻ എന്ത് ചെയ്തു? സൂര്യന്റെ മാർഗം മുടക്കുന്നതിന് വേണ്ടിയിട്ട് അത് വളരാൻ തുടങ്ങി, സൂര്യനേക്കാളും ഉയരത്തിൽ വളരും എന്നുള്ള ധാരണയിൽ വിന്ധ്യപർവ്വതം വളരാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. അപ്പൊ സൂര്യന്റെയും ചന്ദ്രന്റെയും മാർഗത്തിൽ തടസ്സം സൃഷ്ടിച്ചാൽ കുഴപ്പമാണ് എന്നും അത് പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാക്കുമെന്നും മനസ്സിലാക്കിയ ദേവന്മാര് അഗസ്ത്യനെ കണ്ടിട്ട് അദ്ദേഹത്തോട് സഹായം അഭ്യർത്ഥിച്ചു. ഇങ്ങനെ വിന്ധ്യപർവ്വതം സൂര്യന്റെ മാർഗം മുടക്കിക്കൊണ്ട് വളരുന്നുണ്ട്, അത് താങ്കളുടെ പരിഹാരം കാണണം എന്ന് പറയുകയാണ്. അങ്ങനെ അഗസ്ത്യൻ ഒരു ദിവസം വിന്ധ്യപർവ്വതത്തിന്റെ അടുത്ത് ചെന്നിട്ട്, അഗസ്ത്യൻ ഭാര്യ സമേതനാണ് ആയിട്ടാണ് പോകുന്നത്, ഭാര്യയും കൂട്ടിയാണ് പോകുന്നത്. പർവ്വതത്തെ സമീപിച്ചിട്ട് പറഞ്ഞു, എനിക്ക് തെക്കോട്ടൊന്ന് പോയി വരണം. അപ്പൊ നിങ്ങൾ എന്ത് വേണം? നിങ്ങൾ ഈ വളർച്ച ഇങ്ങനെ വളർന്നുകൊണ്ടിരുന്ന എനിക്ക് പോയി തിരിച്ചു വരാൻ പറ്റില്ല, നിങ്ങൾ ഞാൻ വരുമ്പോഴത്തേക്ക് നിങ്ങൾ വഴിയാകെ അടച്ചു കളഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ട് തൽക്കാലം ഈ വളർച്ചയൊന്ന് നിർത്തിവെക്കണം, എന്നിട്ട് ഞാൻ പോയതിനു ശേഷം നിങ്ങൾ വേണമെങ്കിൽ വളർന്നോളൂ, എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. മാർഗം ഇച്ഛാമ്യഹം ദത്തം ഭവതാ പർവ്വതോത്തമ ദക്ഷിണാം അഭിഗന്ധാസ്മി ദിശം കാര്യേണ കേനചിത് യാവത് ആഗമനം മഹ്യം താവത്വം പ്രതിപാലയ നിവൃത്തേ മയി ശൈലേന്ദ്ര
തതോ വർദ്ധസ്യ കാമത, ഞാൻ തിരിച്ചു വന്നതിന് ശേഷം അങ്ങ് വേണമെങ്കിൽ വളർന്നുള്ളൂ, അതുവരെ എന്തു വേണം, ഈ വളർച്ചയൊന്ന് നിർത്തിവെക്കണം എന്ന് പറഞ്ഞു. എന്നിട്ടോ എന്നിട്ട് ഇദ്ദേഹം തെക്ക് ഭാഗത്തേക്ക് പോയി, ദക്ഷിണ ദിക്കിലേക്ക് പോയി, പക്ഷേ തിരിച്ചു വന്നില്ല. അപ്പൊ തിരിച്ചു വരാതിരുന്നുകൊണ്ട് എന്തുവായി, പ്രതിജ്ഞാബദ്ധനായിട്ടുള്ള വിന്ധ്യന് പിന്നീട് വളരാൻ സാധിച്ചില്ല എന്നാണ് പറയുന്നത്. ഈ കഥയിൽ അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയാണ് അഗസ്ത്യൻ വിന്ധ്യപർവ്വതത്തിന്റെ വളർച്ചയെ തടഞ്ഞുവെച്ചത് എന്നാണ് പറയുന്നത്. അപ്പം മിത്രന്റെയും വരുണന്റെയും ഒക്കെ പുത്രനായിരുന്നു അഗസ്ത്യൻ. അപ്പൊ ആ അഗസ്ത്യൻ എടുത്ത് ചെന്നിട്ട് അഗസ്ത്യൻ അവർ കണ്ടപ്പോ എന്തു വരാണ് വേണ്ടതെന്ന് ചോദിച്ചു. അപ്പൊ ഇവര് വന്ന ദേവന്മാരും ബ്രാഹ്മണരും ഒക്കെ പറഞ്ഞു, അല്ലയോ മഹാമുനെ, അങ്ങ് നഹുഷനെ വധിച്ച് ബ്രാഹ്മണരെ രക്ഷപ്പെടുത്തിയ കഥ ഞങ്ങൾക്കറിയാം. ഇപ്പോൾ ഞങ്ങൾക്ക് താങ്കളുടെ സഹായം ആവശ്യമായിട്ട് വന്നിരിക്കുന്നു. കാലകേയന്മാരുടെ ഉപദ്രവം സഹിക്കാൻ പറ്റാതെ ആയിട്ടുണ്ട്. അവർ രാത്രി കാലത്ത് വന്നിട്ട് ബ്രാഹ്മണന്മാരെ മുഴുവനും കൊല്ലുന്നു, അവരെ പിന്നെ അതിന് ശേഷം തിരിച്ചു പോകുന്നു, കടലിൽ ഒളിക്കുന്നു. കടലിലേക്ക് ഞങ്ങൾക്ക് ചെല്ലാൻ പറ്റാത്തതുകൊണ്ട് അവരെ വധിക്കാനും പറ്റുന്നില്ല, അവരെ യുദ്ധം ചെയ്യാനും പറ്റുന്നില്ല. രാത്രിയാണ് അവർ വരുന്നത്, അവരെ ഞങ്ങൾക്ക് കാണാനും സാധിക്കുന്നില്ല. അതുകൊണ്ട് അങ്ങ് ഈ സമുദ്രം വറ്റിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് കാലകേയന്മാരെ വധിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് അങ്ങ് ഈ സമുദ്രം കുടിച്ചു വറ്റിച്ചിട്ട് ഞങ്ങൾക്ക് പിന്നെ കാലകേയന്മാരെ വെളിപ്പെടുത്തി തരണം എന്ന് പറയാണ്. മഹാർണവം പീയമാനം മഹാത്മൻ തതോ വധിഷ്യാമ്യ സഹാനുബന്ധാൻ കാലേയ സഞ്ജ്ഞാൻ സുരവിദ്വിഷസ്ഥാൻ. സുരന്മാരുടെ വിദ്വേഷികളായിട്ടുള്ള, സുരന്മാരുടെ ശത്രുക്കളായിട്ടുള്ള ഈ കാലകേയന്മാരെ ഞങ്ങൾക്ക് വധിക്കാൻ സാധിക്കണമെങ്കിൽ ഈ അർണവത്തെ, ഈ മഹാർണവത്തെ അങ്ങ് കുടിച്ച് വറ്റിച്ചു തരണം. അപ്പൊ അഗസ്ത്യൻ പറഞ്ഞു, ലോകനന്മയ്ക്ക് വേണ്ടി ഞാൻ അത് ചെയ്യാം എന്ന് അഗസ്ത്യൻ സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. ഏഷ ലോകഹിതാർത്ഥം വൈ പിബാമി വരുണാലയം, ഞാൻ വരുണാലയം കുടിച്ചോളാം. ഭവദ്ഭിർ യത് അനുഷ്ഠേയം തത് ശീഘ്രം സംവിധീയതം, അവരെ ഈ പിന്നെ അതിനു വേണ്ടിയിട്ടുള്ള ഈ കാലകേയന്മാരെ വധിക്കാനുള്ള സഹായം ഞാനായിട്ട് ചെയ്യാം, എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞ് അഗസ്ത്യൻ ഇവരെയും കൂട്ടിയിട്ട് കടൽ തീരത്തേക്ക് ചെല്ലുകയും, അങ്ങനെ കടൽ തീരത്ത് ചെന്ന് അഗസ്ത്യൻ കടൽ കുടിച്ചു വറ്റിച്ച് കടലിൽ ഒളിച്ചിരിക്കുന്ന കാലകേയന്മാരെ വെളിപ്പെടുത്തുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പൊ ദേവേന്ദ്രൻ ദേവന്മാരോടൊപ്പം കാലകേയന്മാരെ ആക്രമിച്ചു, വജ്രായുധ സമേതനായിട്ട് കാലകേയന്മാരെ ആക്രമിച്ച്, ആ ആക്രമിച്ചതിന് ശേഷം മരിച്ചു കിടക്കുന്ന കാലകേയന്മാരുടെ വലിയ വിശദീകരണമുണ്ട്, ചിത്രീകരണമുണ്ട് മഹാഭാരതത്തില്. തലയറ്റും കാലറ്റും ചോര ചിന്തിയും മരിച്ചു കിടക്കുന്ന അസുരന്മാരുടെ ചിത്രം മഹാഭാരതത്തില് വളരെ വേദനാജനകമായിട്ട് വരച്ചു വെക്കുന്നുണ്ട്. മാത്രമല്ല അവരെ കുറിച്ച് വർണ്ണിക്കുന്ന സമയത്ത് അവരെല്ലാം വില കൂടിയ ആഭരണങ്ങൾ ധരിച്ചവരായിരുന്നു എന്നും വലിയ രത്നങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള ആളുകളായിരുന്നു എന്നും അവർ സമ്പന്നരായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ കാലകേയന്മാര് കടലിൽ പോയി ഒളിച്ചിരിക്കുന്ന ആളുകൾക്ക് ഇങ്ങനെ വില കൂടിയ ആഭരണവും സമ്പത്തും ഒക്കെ ആയിട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ കടല് ആക്രമിച്ചു എന്നുള്ള തരത്തിൽ പറയുന്നുണ്ടെങ്കിൽ പോലും അവരുടെ പുരി തന്നെ ആയിരിക്കണം, ഒരുപക്ഷെ ദ്വീപിലോ മറ്റോ ഉണ്ടായിരുന്ന, കടൽ ചുറ്റും എല്ലാ ഭാഗത്തും കടലുണ്ടായിരുന്ന അവരുടെ ദ്വീപിലോ ദ്വീപസമൂഹങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന അവരുടെ നഗരങ്ങൾ തന്നെ ആയിരിക്കണം നശിപ്പിച്ചത് എന്ന് നമുക്ക് മനസ്സിലാവും മഹാഭാരതം വായിക്കുമ്പോൾ. തേ ഹേമനിഷ്കാഭരണ കുണ്ടലാംഗതധാരിണ നിഹത്യ ബഹ്വ അശോഭന്ത പുഷ്പിത ഇവ കിം ശുഭം. ചോരയിൽ കുളിച്ചിട്ട് ആ മനുഷ്യ ശരീരങ്ങളെ പൂത്ത പലാശവൃക്ഷം പോലെ കാണപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പൊ അതിന്റെ കൂടെ തന്നെ അവരുടെ ആഭരണങ്ങളെ കുറിച്ച് അവരുടെ സമ്പത്തിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കൊള്ളയടിച്ച് അവരെ നശിപ്പിച്ചതിന്റെ ശേഷമാണ് ഈ കാലകേയന്മാരെ പരാജയപ്പെടുത്തിയിട്ട്. അപ്പൊ കാലകേയന്മാരുടെ വധിച്ച് അവരെ നഗരവും കൊള്ളയടിച്ച ശേഷം ദേവന്മാർ അഗസ്ത്യനോട് എന്ത് പറഞ്ഞു, ഇനി താങ്കൾ കടല് പഴയ രീതിയിലാക്കണം എന്ന് പറഞ്ഞു. കടല് വറ്റിക്കിടക്കുകയാണല്ലോ, കടല് പഴയ രീതിയിലാക്കണം എന്ന് പറഞ്ഞു. കടല് വെള്ളമില്ലാതെ വറ്റി വരണ്ടിരിക്കുന്നു, അതുകൊണ്ട് താങ്കൾ പഴയ രീതിയിലാക്കണം എന്ന് പറഞ്ഞു. പൂരയസ്യ മഹാബാഹോ സമുദ്രം ലോകഭാവന യത്വയാ സലിലം പീതം തസ്മിൻ പുനർ ഉത്സൃജ. അങ്ങ് കുടിച്ച വെള്ളം ഉണ്ടല്ലോ, അത് ഛർദ്ദിച്ചിട്ട് പഴയ രൂപത്തിലാക്കണം എന്ന് പറഞ്ഞു. എന്നാലല്ലേ കടലുണ്ടാവുള്ളൂ, കുടിച്ച സലിലമൊക്കെ പുറത്തേക്ക് എടുത്തിട്ട് ഈ കടൽ നിറയ്ക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അഗസ്ത്യൻ പറഞ്ഞു, അതെനിക്ക് നിറയ്ക്കാൻ പറ്റില്ല, കാരണം എന്താണ്, ജീർണം തദ്ധിമയാ തോയം, ഞാൻ കുടിച്ച വെള്ളം ഉണ്ടല്ലോ അതൊക്കെ ദഹിച്ചു പോയിരിക്കുന്നു. ജീർണം തദ്ധിമയാ തോയം ഉപായോ അന്യപ്രചിന്തിതാം പൂർണാർത്ഥം സമുദ്രസ്യ ഭവദ്ഭിർ യത്നം ആസ്തിതേ. കടല് നിറയ്ക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും അന്യ പ്രയത്നം ആലോചിക്കണം, വേറെ എന്തെങ്കിലും വഴി ആലോചിക്കണം. ഞാൻ കുടിച്ച വെള്ളം ദഹിച്ചു പോയിരിക്കുന്നു,
എന്ന് അഗസ്ത്യൻ മറുപടി പറയാണ്. സമുദ്രം സ സമാസാദ്യ നിസ്തോയം ഭീമദർശനം രക്ഷ്യമാണ പ്രയത്നേന തത്രൈവ അന്തരധീയത. ഈ സമുദ്രം വറ്റിക്കിടക്കുന്ന സമുദ്രം, ഭീകരമായിട്ട് വെള്ളം വറ്റിക്കിടക്കുന്ന സമുദ്രത്തിൻ്റെ ചിത്രവും കൂടി മഹാഭാരതത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ വെള്ളം വറ്റിപ്പോയ സമുദ്രത്തിൻ്റെ ഭീകരമായ അവസ്ഥ പറയുന്ന സമയത്ത് കടൽ പുനഃസ്ഥാപിക്കാൻ ദേവന്മാർ വീണ്ടും ബ്രഹ്മാവിനെ എടുത്തു ചെല്ലാം. കടലിങ്ങനെ വറ്റിക്കിടന്നിരിക്കുകയാണ്, അത് പുനഃസ്ഥാപിക്കണം എന്ന് പറയുന്നത്. അതിൽ കുറെ വിശദാംശങ്ങളുണ്ട്. അതിൻ്റെ അതിലും കടൽ പറ്റിയപ്പം ഉള്ള ജീവികൾ, ബുദ്ധിമുട്ടിലായ ജീവികളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഭഗീരഥൻ എന്ന രാജാവിൻ്റെ ശ്രമഫലമായിട്ട് സമുദ്രത്തിൽ വീണ്ടും വെള്ളം നിറയും എന്നാണ് ഈ ബ്രഹ്മാവ് അവരെ ഉപദേശിക്കുന്നത്. അപ്പം അതുവരെ കാത്തിരിക്കുക, അതല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ല എന്ന് ബ്രഹ്മാവ് ഇവരോട് പറയും. അവർ തിരിച്ചു വരികയും ചെയ്തു. അങ്ങനെ ഭഗീരഥൻ്റെ പ്രയത്ന ഫലമായിട്ടാണ് വീണ്ടും സമുദ്രത്തിൽ വെള്ളം നിറഞ്ഞത് എന്ന് ലോമശ മഹർഷി പറയുമ്പോൾ ആ കഥ എന്താണ് എന്ന് വിശദീകരിക്കാൻ വീണ്ടും യുധിഷ്ഠിരൻ ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ലോമശ മഹർഷി പിന്നീട് ആ കഥ വിശദീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ കഥയുടെ മുകളിൽ വേറൊരു കഥ വെച്ച് വേറൊരു കഥ വെച്ചിട്ട് ഇങ്ങനെ പോവുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ സംഭവിക്കുന്നത് ഈ കഥകൾക്ക് എന്താ ഫ്ലെക്സിബിലിറ്റി ഉണ്ടല്ലോ, എത്ര കഥ വേണേൽ നമുക്ക് കൂട്ടിച്ചേർക്കാവുന്ന ഒരു ഒരു ഘടനയിൽ നിന്നുകൊണ്ടാണ് ഇത് പറയുന്നത്. അതായത് തീർത്ഥയാത്രയുടെ സമയത്താണ്. അപ്പോൾ തീർത്ഥയാത്രയിൽ പല സ്ഥലത്തും പോവും, ആ സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട ഓരോ കഥകൾ പറയാൻ പറ്റും. എത്ര കഥ വേണമെങ്കിലും ഇനിയും നമുക്ക് തീർത്ഥയാത്രയിൽ കൂട്ടിച്ചേർത്താൽ കുഴപ്പം വരില്ല. അപ്പോൾ ഓരോ സ്ഥലം കാണുമ്പോൾ അതിൻ്റെ കഥ പറഞ്ഞു എന്നുള്ള നിലക്ക് പറയാൻ പറ്റും. ആ കഥ എന്താണ്? പിന്നെ കടലിൽ വീണ്ടും ഭഗീരഥൻ വെള്ളം നിറച്ച കഥ എന്താണ്? അത് ഇക്ഷ്വാകു വംശത്തിൽ സഗരൻ എന്ന പേരിൽ അമിത ബലവാനായ ഒരു രാജാവുണ്ടായിരുന്നു. സൗന്ദര്യത്തിലും കരുത്തും കരുത്തിലുമൊക്കെ അദ്ദേഹം അദ്വിതീയനായിരുന്നു. അദ്ദേഹത്തിന് രണ്ട് ഗോത്രവർഗക്കാരുടെ സഹായം ഉണ്ടായിരുന്നു. ഹൈഹയന്മാരും താലജങ്കന്മാരെന്നും പറയുന്ന രണ്ട് പ്രാദേശിക ഗോത്ര വിഭാഗക്കാരുടെ സഹായം ഈ ഇക്ഷ്വാകു വംശത്തിൽ ഈ രാജാവിനുണ്ടായിരുന്നത് കൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം ബാക്കി എല്ലാ ക്ഷത്രിയന്മാരെയും സ്വന്തം അധീനത്തിലാക്കി. കാരണം സാധാരണ ക്ഷത്രിയ രാജാക്കന്മാര് ഈ അസുരന്മാര് രാക്ഷസന്മാര് എന്നൊക്കെ പറയുന്ന ഗോത്ര വിഭാഗങ്ങളെ മാറ്റി നിർത്തുകയാണ് ചെയ്യുക. ഇപ്പൊ ഇക്ഷ്വാകു വംശത്തിലെ ഈ സഗരൻ എന്ന് പറയുന്ന രാജാവ് ആ ഗോത്ര വിഭാഗക്കാരെ കൂടി ശത്രുപക്ഷത്ത് നിർത്താതെ സുഹൃത്തായിട്ട് സ്വീകരിച്ചപ്പം, മിത്രമായിട്ട് സ്വീകരിച്ചപ്പം അദ്ദേഹത്തിന്റെ ശക്തി വർദ്ധിക്കുകയും അദ്ദേഹത്തിന് മറ്റ് ക്ഷത്രിയ രാജാക്കന്മാരെയൊക്കെ പരാജയപ്പെടുത്താൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. അതാണ് ആ കഥയുടെ തുടക്കത്തിൽ പറയുന്നത്. അപ്പോൾ അദ്ദേഹം കല്യാണം കഴിച്ചു. വിദർഭത്തിൽ നിന്ന് ഒരു പെൺകുട്ടിയെയും ശിബിയിലെ ഒരു രാജകുമാരിയെയും ആണ് കല്യാണം കഴിച്ചത്. ആ പെൺകുട്ടികളുടെ പേരൊന്നും പറയില്ല. വിദർഭത്തിലെ രാജകുമാരിക്ക് വൈദർഭി എന്ന് പറയുള്ളൂ. ശൈബി, ശിബിയിലെ രാജകുമാരി എന്നർത്ഥത്തിൽ ശൈബി എന്നേ പറയുന്നുള്ളൂ. ആ കുമാരിമാരുടെ പേരൊന്നും പറയുന്നില്ല. രണ്ടുപേരെ വിവാഹം കഴിച്ചു. അങ്ങനെ അവരുമായിട്ട് സഗരൻ ജീവിക്കുകയാണ്. പക്ഷെ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഈ രണ്ട് വിവാഹം കഴിഞ്ഞിട്ടും സഗരന് ഈ രണ്ട് ഭാര്യമാരിലും സന്താനങ്ങൾ ഉണ്ടായില്ല. അങ്ങനെ സന്താനങ്ങളില്ലാതെ വിഷമിച്ച സമയത്ത് അദ്ദേഹം എന്ത് ചെയ്തു? സാധാരണ എല്ലാ രാജാക്കന്മാരും ചെയ്യുന്ന മാതിരി തപസ് ചെയ്യാൻ തീരുമാനിച്ചു. കൈലാസത്തിൽ ചെന്നിട്ട് തപസ് ആരംഭിച്ചു. തപസ് അദ്ദേഹത്തിൻ്റെ തപസ്സിൻ്റെ ഒരു പ്രത്യേകത, തപസ്സും യോഗയും കൂടെ സമന്വയിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ തപസ് ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് മഹാഭാരതത്തിൽ യോഗയെക്കുറിച്ചുള്ളൊരു പരാമർശം വരുന്നത്. അത് അതിനു മുമ്പൊന്നും നമ്മൾ തപസ് ചെയ്യുക, തപസ് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കുക, ദേവന്മാർ പ്രത്യക്ഷമാവും, പ്രത്യക്ഷപ്പെട്ട ദേവന്മാരോട് കാര്യങ്ങൾ ചോദിക്കുക എന്നുള്ളതിൽ കഴിഞ്ഞിട്ട് യോഗയെക്കുറിച്ചൊരു പരാമർശം, യോഗയും തപസ്സും കൂടെ സമന്വയിപ്പിച്ചിട്ടുള്ളൊരു പരാമർശം അതിനു മുമ്പ് കണ്ടിട്ടില്ല. അപ്പം ഈ സഗരനാണ് ആദ്യമായിട്ട് യോഗയും കൂടി സമന്വയിപ്പിച്ചുകൊണ്ട് ഈ തപസ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇയാൾ പരമശിവൻ പ്രത്യക്ഷനായി. പരമശിവൻ പറയുന്നത് അദ്ദേഹം പിനാകിയും ത്രിപുരാന്തകനുമായിട്ടുള്ള ശിവനെയാണ് അദ്ദേഹം തപസ് ചെയ്യുന്നത് പുത്രലാഭത്തിന് വേണ്ടിയിട്ട്. അപ്പം ശിവൻ പ്രത്യക്ഷപ്പെട്ടിട്ട് എന്താ പറയുന്നത്? യസ്മിൻ വ്രതോ മുഹൂർത്തോഹം ത്വയേഹ നൃപതേ വരം ഷഷ്ടിപുത്ര സഹസ്രാണി ശൂരാ സമരദർപ്പിത. ഇവിടെ ആദ്യമായിട്ട് വേറൊരു പരാമർശം വരുന്നു. യസ്മിൻ വ്രതോ മുഹൂർത്തോ അഹം ത്വയേഹ നൃപതേ വരം, അങ്ങ് വരം ചോദിച്ചിരിക്കുന്ന മുഹൂർത്തത്തിന്റെ സമയത്തിന്റെ പ്രത്യേകത കൊണ്ട്. ഈ ഒരു പരാമർശവും നേരത്തെ വരാത്തതാണ്. ഈ സമയം ഉണ്ടല്ലോ, ഫലസിദ്ധാന്തം ഉണ്ടല്ലോ, ജ്യോതിഷം എന്ന് പറയുന്ന ഒരു ഘടകം ഈ കഥയിലേക്ക് കയറി വരുന്നതിൻ്റെ ഒരു സൂചനയായിട്ടാണ് നമ്മളിത് കാണുന്നത്. വരം ചോദിച്ച സമയം പ്രധാനമാകുന്നു. ആ സമയത്തിൻ്റെ പ്രാധാന്യം അനുസരിച്ച് വരത്തിൻ്റെ സ്വഭാവം.
മാറുന്നു. അപ്പൊ ജനിക്കുന്ന കുട്ടിയുടെ സ്വഭാവം മാറുന്നു. ഇത് ആദ്യമായിട്ടുള്ള ഒരു പരാമർശം മഹാഭാരതത്തിൽ വരുന്ന ഒരുപക്ഷെ സഗരന്റെ തപസ്സിന്റെ കഥ പറയുന്ന സമയത്തായിരിക്കും. യസ്മിൻ വ്രതോ മുഹൂർത്തോ മുഹൂർത്തേഹം ത്വയേക നൃപദേ വരം ഷഷ്ടിപുത്ര സഹസ്രാണി ശൂര സമരതർപ്പിത ഏകസ്യാം സംഭവിഷ്യന്തി പത്നിയാം തവ നരോത്തമ തേ വജൈവ സർവേ സഹിത ക്ഷയം യാസ്യന്തി പാർത്ഥിവ ഏകോ വംശധര ശൂര ഏകസ്യാം സംഭവിഷ്യതി. താങ്കൾ ചോദിച്ചിരിക്കുന്ന വരം ചോദിച്ചിരിക്കുന്ന ഈ സമയത്തിന്റെ പ്രത്യേകത കൊണ്ട് എന്ത് സംഭവിക്കും? താങ്കളുടെ ഒരു ഭാര്യയിൽ 60,000 പുത്രന്മാർ ജനിക്കും. പക്ഷെ അവരൊക്കെ എങ്ങനെയായിരിക്കും? അവർ ശൂരന്മാരൊക്കെ ആയിരിക്കും, പക്ഷെ മഹാപൂക്കിരികളായിരിക്കും. അതുകൊണ്ട് സ്വന്തം കർമ്മത്തിന്റെ ഫലമായിട്ട് തന്നെ അവരൊക്കെ പെട്ടെന്ന് മരിച്ചു, അല്പായുസ്സുകളായിരിക്കും. താങ്കളുടെ വേറെ ഒരു പത്നിയിൽ വീരനും ശൂരനുമായിട്ടുള്ള ഒരു പുത്രൻ ജനിക്കും. അവനിലൂടെ താങ്കളുടെ വംശം കീർത്തിപ്പെടും. ഇതാണ് ശിവൻ കൊടുക്കുന്ന ഈ വരം കൊടുക്കുന്ന സമയത്ത് ശിവന്റെ അനുഗ്രഹമായിട്ട് പറയുന്നത്. ഇതില് ശിവൻ കാണിച്ചൊരു സൂത്രപ്പണി എന്ന് വെച്ചാൽ, ഏത് ഭാര്യയാണ് 60,000 കുട്ടികളെ പ്രസവിക്കാം, ഏത് ഭാര്യയാണ് ഒരു പുത്രനെ, ഈ വംശത്തെ നിലനിർത്തുന്ന ഒരു പുത്രനെ പ്രസവിക്കുക എന്നുള്ളത് പറഞ്ഞില്ല. അങ്ങനെ പറയാതെ വിടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പിന്നെ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഈ ആദ്യത്തെ ഭാര്യ, അതായത് വൈദർഭിയാണ് ആദ്യം പ്രസവിച്ചത്. വിദർഭയിലെ രാജകുമാരിയാണ് ആദ്യം ഗർഭിണിയായതും പ്രസവിച്ചതും. അവൾ പ്രസവിച്ചത് എന്താണ്? ഒരു ചൊരക്കയാണ്. 60,000 പുത്രന്മാരെ പ്രസവിക്കുമെന്ന് പരമശിവന്റെ വരം കിട്ടിയിട്ട് ഭാര്യ ഗർഭിണിയായിട്ട് പ്രസവിച്ചു നോക്കിയപ്പോൾ ഒരു ചൊരക്കയാണ്. രാജാവിന് ദേഷ്യം പിടിച്ചിട്ട് രാജാവ് ഈ ചൊരക്ക എടുത്തിട്ട് എറിയാൻ തുടങ്ങി. ഇതാണ്, ഇതിനു വേണ്ടിയാണ് ഇത്രയും കഷ്ടപ്പെട്ട് ഹിമാലയത്ത് പോയിട്ട് തപസ്സൊക്കെ ചെയ്ത് വെച്ചാൽ വെറുതെ ആയല്ലോ എന്ന് വിചാരിച്ചിട്ട് എറിയാൻ തുടങ്ങി. അപ്പം ഒരു അശരീരി കേട്ടു. ഇപ്പൊ കഥകളിലൊക്കെ അങ്ങനെ ഒരു സൗകര്യമുണ്ട്, കഥ പറയുന്ന ആൾക്ക് നേരിട്ട് പറയാൻ പറ്റാത്ത എല്ലാ കാര്യങ്ങളും ഒരു അശരീരിയായിട്ടാണ് കേൾക്കുക. അതൊരു നാടകത്തിൻ്റെയും ഒക്കെ ഒരു ക്രാഫ്റ്റാണല്ലോ. നമ്മൾ നാടകം ചെയ്യുന്ന സമയത്തും ഇങ്ങനെ നമുക്ക് വേണമെങ്കിൽ ഒരു നരേഷൻ പറയാം അല്ലേ. ഇപ്പോൾ സംവിധായകനോ അല്ലെ വേറെ ആരും തീരുമാനിക്കും ഒരു നരേഷൻ കേൾക്കുന്നത്. അങ്ങനെയൊക്കെ പല വിദ്യകളും ഉപയോഗിക്കാറുണ്ട്. അതുപോലെ ഇവിടെ മഹാഭാരതത്തിൽ ഈ കഥ പറയുന്ന സമയത്ത് ഒരു അശരീരിയാണ്. അത് ഇവിടെ മാത്രമല്ല, പല സ്ഥലത്തും ഇങ്ങനെ കേൾക്കും. ചില സ്ത്രീകൾ പരിശുദ്ധരാണ്, പരിശുദ്ധകളാണ് എന്ന് തെളിയിക്കേണ്ട സമയം വരുമ്പോൾ ഒക്കെ തന്നെ ഇങ്ങനെയുള്ള അശരീരികൾ ആവർത്തിച്ച് കേൾക്കും. ഇവിടെ ഈ അശരീരി കേൾക്കുന്നു. എന്താണ് അശരീരി? അല്ലയോ രാജൻ, സാഹസം കാണിക്കരുത്, പുത്രന്മാരെ ത്യജിക്കാൻ താങ്കൾക്ക് അർഹതയില്ല എന്ന് പറയുന്നു. രാജൻ, മാ സാഹസം കാർഷി പുത്രാൻ ന ത്യക്തും അർഹസി. പുത്രന്മാരെ ത്യജിക്കാൻ അങ്ങക്ക് അവകാശമില്ല. അലാപുമധ്യാൻ, അലാപു എന്ന് പറയുന്നത് ഈ ചൊരങ്ങയാണ്, ചൊരക്ക നമ്മൾ പെരുകി വെക്കുന്നത്. അലാപുമധ്യാൻ നിഷ്കൃഷ്യ ബീജം യത്നേന ഗോപ്യതാം. അതിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ബീജമുണ്ട് ഈ അലാപുവിന്റെ, ഈ ചൊരക്കയുടെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ബീജമുണ്ട്. ആ ബീജം എടുത്തിട്ട് സ്വപസ്വേദേഷു പാത്രേഷു കൃതപൂർണേഷു ഭാഗശ തഥ പുത്ര സഹസ്രാണി ഷഷ്ടിം പ്രാപ്സ്യ പ്രാപ്സ്യസി പാർത്ഥിവ. എന്ത് ചെയ്യണം? ഈ ചൊരക്കയുടെ മധ്യത്തിലുള്ള ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന വിത്തെടുത്തിട്ട് ആവി കൊള്ളിച്ച 60,000 പാത്രങ്ങളില് കുറച്ച് വെണ്ണ നിറച്ചിട്ട് ഈ വിത്ത് ഓരോന്നും ആ പാത്രത്തിലിടണം. എന്നിട്ട് ആ വിത്ത് സൂക്ഷിച്ചു വെക്കണം. അങ്ങനെ സൂക്ഷിച്ചു വെച്ചാൽ അതിൽ നിന്ന് നിങ്ങൾക്ക് 60,000 പുത്രന്മാരെ ജനിക്കും. ഇതാണ് പറഞ്ഞത്. അപ്പോൾ രാജാവ് ഈ പറഞ്ഞ പോലെ തന്നെ അശരീരി അനുസരിച്ച് പ്രവർത്തിച്ചു. 60,000 കുടങ്ങൾ സംഘടിപ്പിച്ചു, അതിൽ നീരാവി നിറച്ചു, പിന്നെ കുറച്ച് വെണ്ണ നിറച്ചു. 60,000 കുടങ്ങളിലും ഈ ചൊരക്കയുടെ വിത്ത് നിറച്ചു. അത് സൂക്ഷിക്കാൻ വേണ്ടി ഓരോ പരിചാരികമാരെ ഏൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ആ 60,000 പുത്രന്മാരും വിത്തുകളും 60,000 പുത്രന്മാരായിട്ട് ശൈബിക്ക് 60,000 പുത്രന്മാർ ജനിച്ചു. അല്ല, ശൈബിക്കല്ല, വൈദർഭിക്ക്. ശൈബിക്ക് ഒരേ ഒരു പുത്രനാണ് ജനിച്ചത്. ഈ 60,000 പുത്രന്മാരുടെ കാര്യമാണ് ആദ്യം പറയുന്ന മഹാഭാരതം. ആ 60,000 പുത്രന്മാരും എങ്ങനെയായിരുന്നു? അവര് മഹാപൂക്കിരികളായിരിക്കുമെന്ന് ശിവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ധിക്കാരികളായിരിക്കും, ബലവാന്മാരായിരിക്കും, പക്ഷെ ധിക്കാരികളുമായിരിക്കും. അതിന്റെ ഫലമായി തന്നെ അവർ മരിക്കുമെന്നും ശിവൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ദേവന്മാരെയും ബ്രാഹ്മണന്മാരെയും ഗന്ധർവന്മാരെയും രാക്ഷസന്മാരെയും അസുരന്മാരെയും യക്ഷന്മാരെയും കിന്നരന്മാരെയും എല്ലാ ആൾക്കാരെയും ഇവർ പുച്ഛിച്ചു, വെല്ലുവിളിച്ചു, ഇവരൊക്കെ അതിക്രമിച്ചു. അപ്പൊ സകലപുത്രന്മാരുടെ ശല്യം സഹിക്കാൻ സാധിക്കാതെയായിട്ട്
ദേവന്മാരടക്കം എല്ലാവരും കൂടി വീണ്ടും ബ്രഹ്മാവിനെ ചെന്ന് കണ്ടു. ഇയാളുടെ ഉപദ്രവം സഹിക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾ രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ബ്രഹ്മാവിന് മറുപടി പറയുന്നത്, സകരപുത്രന്മാർ അവരുടെ തന്നെ തിന്മകൾ കാരണം അവർക്ക് വലിയ നാശം സംഭവിക്കും, അതുകൊണ്ട് നിങ്ങൾ കാത്തിരിക്കൂ എന്ന് പറഞ്ഞിട്ട് ബ്രഹ്മാവ് ഈ ദേവന്മാരെയും ബ്രാഹ്മണന്മാരെയും ഒക്കെ ആശ്വസിപ്പിച്ച് പറഞ്ഞയക്കുകയും ചെയ്യണം. അതിനിടയിൽ വേറൊരു സംഭവം ഉണ്ടാകുന്നു. സകരൻ ഒരു അശ്വമേധയാഗം നടത്താൻ വേണ്ടി തീരുമാനിച്ചു. അപ്പം അശ്വമേധയാഗത്തിൻ്റെ രീതി നമുക്കറിയാം, ഒരു അശ്വത്തെ കെട്ടഴിച്ച് വിടുക ചെയ്യുന്നത്. ആ അശ്വം എല്ലാ രാജ്യത്തു കൂടെ സഞ്ചരിക്കും. ഏതെങ്കിലും രാജാക്കന്മാർ ആ അശ്വത്തെ പിടിച്ചു കെട്ടിയാൽ ഈ അശ്വമേധം നടത്തുന്ന രാജാവിനെ വെല്ലുവിളിച്ചു എന്നാണ് അർത്ഥം. അങ്ങനെ വരുന്ന സമയത്ത് ആ രാജാവുമായിട്ട് യുദ്ധം ചെയ്യും. അല്ലാത്ത ആളുകളൊക്കെ ഈ അശ്വമേധത്തെയും ഈ രാജാവിനെയും അംഗീകരിച്ചുകൊണ്ട് അശ്വത്തിന് കടന്നു പോകാനുള്ള വഴിയൊരുക്കും. അപ്പം അശ്വത്തെ അഴിച്ചുവിടുന്ന സമയത്ത് കുറച്ച് പടയാളികളെ, പ്രധാനപ്പെട്ട സേനാനായകന്മാരെയൊക്കെ കൂടെ അയക്കും. സകരനാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ 60,000 പുത്രന്മാരെയാണ് അശ്വത്തിൻ്റെ കാവലിന് വേണ്ടിയിട്ട് ഈ അശ്വത്തിൻ്റെ കൂടെ പറഞ്ഞു വിട്ടത്. അല്ലെ, കുതിര വിവിധ രാജ്യങ്ങളിലൂടെ സഞ്ചരിച്ച് ഒരു രാജാക്കന്മാർക്കും സകരനെ എതിർത്ത് നിൽക്കാൻ പറ്റിയില്ല. കാരണം സകരൻ്റെ 60,000 പുത്രന്മാരുടെ ശക്തിയെ കുറിച്ചിട്ട് അവർക്കൊക്കെ നല്ല ബോധ്യമുണ്ട്. ഒടുവിൽ ഈ നേരത്തെ നമ്മൾ പറഞ്ഞ അഗസ്ത്യൻ കുടിച്ചു വറ്റിച്ച കടലിൻ്റെ അടുത്ത് ഈ കുതിര വന്ന് എത്തി. അപ്പോൾ വളരെയേറെ പേരുടെ കാവലുണ്ട്, 60,000 ആളുകളുടെ കാവലുണ്ട്. എന്നിട്ടും കടൽ തീരത്ത് വെച്ച് എങ്ങനെയാണ് എന്ന് അറിയാതെ കുതിര അപ്രത്യക്ഷമായി. സകരൻ്റെ കുതിര എവിടെ നോക്കിയിട്ടും കണ്ടില്ല. അപ്പോൾ കുതിര ഇല്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. കുതിരയില്ലെങ്കിൽ ഈ അശ്വമേധയാഗം പൂർത്തീകരിക്കാൻ പറ്റില്ല. അപ്പോൾ അത് വലിയ അപമാനവും, കാരണം അതിന് അതിൻ്റെ ശാപങ്ങളും ഒക്കെ തന്നെ വേറെ ഉണ്ടാവും. അപ്പോൾ ഇത് അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് ഇവർ വിവരം പറഞ്ഞു, ഞങ്ങൾ ഇത്രയേറെ ആളുകൾ വളരെ സൂക്ഷിച്ച് ശ്രദ്ധിച്ചിട്ട് പോലും ഞങ്ങൾക്കറിയില്ല ആരാണ് കുതിരയെ കൊണ്ടുപോയത്, എങ്ങനെയാണ് കുതിര നഷ്ടപ്പെട്ടതൊന്നും ഞങ്ങൾക്കറിയില്ല, കുതിരയെ വീണ്ടെടുക്കാൻ. അപ്പോൾ സകരൻ പറഞ്ഞു, അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല, എന്ത് വിധേനയും എവിടെ തെരഞ്ഞിട്ടും കുതിരയെ വീണ്ടെടുത്തിട്ട് മാത്രം എൻ്റെ അടുത്ത് ഇനി വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കാടും മലയും ദ്വീപുകളും അരുവികളും നദിയും ഗുഹയും എല്ലാ സ്ഥലത്തും തെരഞ്ഞു. അശ്വത്തെയോ കട്ടുകൊണ്ടുപോയ ആളെയോ കണ്ടെത്താൻ പറ്റിയില്ല എന്ന് വീണ്ടും സകരപുത്രന്മാർ അറിയിക്കുന്നുണ്ട്. സ സമുദ്രവനദ്വീപ സ നദീനദഗന്ധര സ പർവ്വതവനോദ്ദേശ നിഖിലേന മഹീന്ദ്രഭ അസ്മാവിർ വിജിത രാജ്ഞ ശാസന തവ പാർത്ഥിവ. അങ്ങയുടെ ശാസന അനുസരിച്ച് ഞങ്ങൾ ഈ സ്ഥലമൊക്കെ തെരഞ്ഞു. എന്നിട്ടും നജ അശ്വം അധികച്ചാമോ ന അശ്വഹർത്താരം. അശ്വം അശ്വത്തെ കാണാൻ പറ്റിയില്ല, എങ്ങോട്ടാ പോയത്, ആരാ കൊണ്ടുവരണം. എന്നാൽ അശ്വഹർത്താരെ അശ്വത്തെ കട്ടുകൊണ്ടയാളെങ്കിലും കണ്ടേ, കുതിരയെ കട്ടുകൊണ്ടയാളെയും കണ്ടില്ല. അപ്പൊ അതുകൊണ്ടല്ലേ കട്ടുകൊണ്ടയാളെ കണ്ട അയാളെടുത്ത് വേണ്ടി യുദ്ധം ചെയ്യാം, അതിന് പോലും പറ്റിയില്ല എന്നർത്ഥം. സകരൻ പറഞ്ഞു, അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല, കുതിരയെ കണ്ടെത്തിയതിന് ശേഷം ഇനി തിരിച്ചു വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഈ മക്കളെ അട്ടി ഓടിച്ചു. പുത്രന്മാർ വീണ്ടും ലോകം മുഴുവൻ അന്വേഷിച്ച ഒടുവിൽ ഭൂമിയിൽ ഒരിടത്തൊരു വിള്ളൽ കണ്ടു, ഒരു ഒരു ഗുഹ പോലെ ഒരു വിള്ളൽ കണ്ടു. അപ്പൊ അവിടെ കുഴിക്കാൻ സകരപുത്രന്മാർ തീരുമാനിച്ചു. അങ്ങനെ കുഴിച്ചു കുഴിച്ച് ചെന്ന് വെള്ളം വറ്റിയ കടല ആകെ കുഴിച്ച് അവർ ഭൂമിയാകെ അലങ്കോലപ്പെടുത്തുന്നുണ്ട് ഈ കുതിരയെ കാണാതിരുന്നിട്ട്. സർപ്പങ്ങളും പിശാചുക്കളും രാക്ഷസന്മാരും അടക്കം എല്ലാ ജന്തുക്കളും കരയാൻ തുടങ്ങി. അവരൊക്കെ സകരപുത്രന്മാർ കൊന്നൊടുക്കുന്നുണ്ട് ഈ കടൽ കുഴിച്ച് ചെന്നു എന്നാണ് പറയുന്നത്. അവിടെ ജന്തുക്കളുടെ അറ്റുകിടക്കുന്ന തലയും അവയവങ്ങളും അസ്ഥികളും തോലും വഴിയാകെ നിറഞ്ഞിരിക്കുന്നുണ്ട്. സകരപുത്രന്മാർ പാതാളം വരെ കടൽ കുടിച്ച് ചെന്നിട്ടും കുതിരയെ കണ്ടെത്താൻ പറ്റിയില്ല. പിന്നീട് അവർ വടക്ക് കിഴക്കൻ മേഖലയിൽ കടൽ കുടിച്ച് ചെന്നപ്പോൾ കുതിരയെ അവർ കണ്ടു, ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന കുതിരയെ അവർ കണ്ടു. ധന്യമാന സഹിതയെ സാഗരേ വരുണാലയ അഗച്ച പരമാം ആർത്തി ധൈര്യമാണ സമന്തത അസുരോ ഉരകരക്ഷാംസി സത്വാനി വിവിധാനി ച അർത്ഥനാദം അകുർവന്ത വധ്യമാനാനി സാഗര. ഈ ഇവർ കാണിക്കുന്ന ക്രൂരതയാണ്, കുതിരയെ അന്വേഷിച്ച് ചെല്ലുന്ന സമയത്തുള്ള ക്രൂരതയാണ്. ആ ക്രൂരതയും ഛിന്നശീർഷാ വിദേഹാശ്ച ഭിന്നജാന്യ അസ്ഥിമസ്തക പ്രാണിന സമദൃശ്യന്ത ശതശോ അത സഹസ്രശ. നൂറും ആയിരവുമായിട്ട് അറ്റുകിടക്കുന്ന അവയവത്തോടെ മൃഗങ്ങളും മനുഷ്യരെയും ഒക്കെ കാണുന്നുണ്ട് വഴിനീളെ. ഈ എന്താ ഇതിൻ്റെ പ്രത്യേകത? ഒരു കുതിരയെ തേടി പോന്നു, ആ കുതിരയെ പിന്നെ നമുക്ക് കാണാൻ പറ്റുന്നില്ല, കുഴിക്കുന്നത് മനസ്സിലാക്കാം, പക്ഷെ ഇത്രയേറെ ആളുകളെ കൊല്ലുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ പ്രത്യേകത എന്താണ്? കുറച്ച് കഴിഞ്ഞാൽ നമുക്കിത് മനസ്സിലാവും.
കുതിരെ തിരിഞ്ഞ് സഗരപുത്രന്മാർ സാഗരം കൊത്തിക്കളച്ച് പൂർവോത്തര ദേശത്ത് പാതാളം വരെ കുഴിച്ചു ചെല്ലുമ്പോൾ കാണുന്നത് കപിലനെയാണ്. കപിലവാസവൻ എന്ന് പറയുന്ന കപില മഹർഷിയാണ് കാണുന്നത്. കപിലനെ കുറിച്ച് പറയുന്നത് പ്രകാശത്തിന്റെ കട്ട പോലെ വെട്ടിത്തിളങ്ങുന്നുണ്ടായിരുന്നു കപിലൻ എന്നാണ് പറയുന്നത്. അപ്പൊ കുതിരയെ കണ്ടപ്പോൾ ഈ ഇവർക്ക് പുത്രന്മാർക്ക് വലിയ സന്തോഷമുണ്ടായി. പക്ഷേ വേറെ ഒരു കാര്യത്തിൽ ദേഷ്യമുണ്ടായി. കപിലനാണ് സഗരന്റെ ഈ അശ്വമേധം നടത്താനുള്ള കുതിരയെ ഒളിപ്പിച്ചു വെച്ചത് എന്ന് ഈ സഗരപുത്രന്മാർ തെറ്റിദ്ധരിച്ചു. യഥാർത്ഥത്തിൽ കപിലനായിരുന്നില്ല, ഇന്ദ്രനായിരുന്നു ആ കുതിരയെ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ സഗരപുത്രന്മാർ വളരെ കോപത്തോടെ അതിക്രമിച്ച് കപിലന്റെ ആശ്രമത്തിലേക്ക് ചെന്നു എന്നാണ് പറയുന്നത്. അവർ കപിലനെ വണങ്ങിയില്ല. അങ്ങനെ കപില വാസുദേവൻ ക്രുദ്ധനായി. ജ്വലിക്കുന്ന ഒരു നോട്ടത്താൽ സഗരന്റെ 60,000 പുത്രന്മാരെയും ദഹിച്ചു വെണ്ണീറായി എന്നാണ് പറയുന്നത്. ഇപ്പൊ കപിലനെ കുറിച്ച് നമ്മൾ പറയുന്ന സമയത്ത് ഓർമ്മിക്കേണ്ട ഒരു കാര്യം, കപിലൻ ഒരുപാട് പേരെ കപിലൻ എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. പക്ഷെ വളരെ പ്രശസ്തമായിട്ട് അല്ലെങ്കിൽ നമ്മൾ കപിലൻ എന്നെ കേൾക്കുമ്പോൾ എല്ലാ സമയത്തും ഒരുപാട് കൃതികളൊക്കെ നമ്മൾ സമന്വയിക്കുന്ന കപിലൻ എന്ന് പറയുന്നത് സംഖ്യയോഗത്തിന്റെ വക്താവായിട്ടുള്ള കപിലനാണ്. ഇന്ത്യയിൽ ഒരുപക്ഷെ ഭാരതത്തിൽ ഒരുപക്ഷെ യുക്തിവാദത്തിന്റെ പിതാവ് എന്ന് പറയാൻ പറ്റുന്ന, യുക്തിവാദത്തിന്റെ ദർശനം അവതരിപ്പിക്കുന്ന മഹർഷിയാണ് കപില വാസുദേവൻ. കപില വസ്തു എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ, അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരുണ്ടാക്കിയ നഗരമാണ് കപില വസ്തു. കപില വസ്തുവിലാണ് ബുദ്ധൻ ജനിക്കുന്നത് എന്നും കൂടെ, ഈ ബുദ്ധനും അതെ കപിലനെ പോലെ തന്നെ, കപിലൻ ഈ ബ്രാഹ്മണന്മാരുടെ വേദ പാരമ്പര്യത്തെയോ യജ്ഞത്തെയോ ഒന്നും അംഗീകരിച്ചിരുന്നില്ല. കപിലന്റെ പിന്തുടർച്ചയായിട്ട് വരുന്ന അവരുടെ നഗരത്തിൽ പിന്നീട് ജനിക്കുന്ന ബുദ്ധനും വേറൊരു മതം ഒക്കെ നിർമ്മിച്ചെങ്കിൽ പോലും യഥാർത്ഥത്തിൽ കപിലനെ പോലെ തന്നെ ബുദ്ധനും ഹൈന്ദവ ആചാരങ്ങളെ അല്ലെങ്കിൽ ഈ ബ്രാഹ്മണ ആചാരങ്ങളെ യജ്ഞത്തെ ഒന്നും അംഗീകരിക്കുന്ന ആളായിരുന്നില്ല. അപ്പൊ ആ തരത്തിൽ കപിലന് പ്രാധാന്യമുണ്ട്. അപ്പൊ സഗരപുത്രന്മാർ കാണിച്ച അതിക്രമങ്ങളുണ്ടല്ലോ, ഈ അവിടെ നമ്മൾ മഹാഭാരതത്തിൽ കാണുന്ന അവയവം അറ്റുകിടക്കുന്ന അവയവും മനുഷ്യരുടെയും നിലവിളിയും കരച്ചിലും സഗരപുത്രന്മാർ കൊല്ലുന്നു ഒക്കെ കാണുന്ന ഈ ചിത്രം നമ്മൾ ഇതും കൂടെ കൂട്ടി വായിക്കണം. യുക്തിവാദത്തിന്റെ ദർശനം അവതരിപ്പിച്ച കപിലന്റെ ആശ്രമത്തിൽ ചെന്ന് കാണിക്കുന്ന ഒരു അതിക്രമം കൂടിയായിട്ട് നമുക്ക് കാണാവുന്നതാണ്. 60,000 പുത്രന്മാർ ഉണ്ടാവില്ല ഒരാൾക്ക്, നമുക്ക് എന്തായാലും അറിയാം. എന്തായാലും കുറച്ച് പുത്രന്മാർ ഉണ്ടായിരിക്കാം. അവർ മരിക്കുന്നതും അല്ലെങ്കിൽ അവർ കൊല്ലപ്പെടുന്നതും ഈ കപിലനോട് കാണിച്ച ഈ അതിക്രമത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു പക്ഷെ ചെറുത്ത് നിൽപ്പുകൊണ്ട് ആയിരിക്കാം. എന്താണെങ്കിലും അവിടെ കപിലനും സഗരപുത്രന്മാരും തമ്മിൽ ഒരു സംഘടന നടക്കുന്നുണ്ട്, ഒരു പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. അതിന്റെ അവസാനം സംഭവിക്കുന്നത് ഈ സഗരന്റെ പുത്രന്മാരൊക്കെ മരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. കപിലന്റെ പ്രാധാന്യം ഇതാണ്. സംഖ്യയോഗത്തിന്റെ ഉപജ്ഞാതാവാണ് കപിലൻ. 6 നൂറ്റാണ്ട് ക്രിസ്തു ജനിക്കുന്നതിന് മുമ്പ് 6 നൂറ്റാണ്ട് മുതൽക്ക് 7 നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടമാണ് ഈ സംഖ്യയോഗത്തിന്റെ ഉപജ്ഞാതാവായിട്ടുള്ള കപിലന്റെ കാലം എന്ന് കണക്കാക്കുന്നത്. അദ്ദേഹത്തിന്റെ കൃതികളുണ്ട്. അദ്ദേഹം ഒരു ചരിത്രം അംഗീകരിച്ച ഒരു നായകനാണ് കപിലൻ എന്ന് അർത്ഥം. അപ്പൊ കപിലനാണ് കുതിരയെ ഒളിപ്പിച്ചിട്ടുണ്ടാവുക എന്നുള്ള തരത്തിൽ ഇവർ ദേഷ്യം പിടിച്ച് കപിലിനോട് പെരുമാറുകയും അതിന്റെ ഫലമായിട്ട് കപിലൻ ദഹിപ്പിച്ചു കളഞ്ഞു എന്നാണ് പറയുന്നത്. ഈ 60,000 പുത്രന്മാരും കപിലന്റെ ഒറ്റ നോട്ടത്താൽ ദഹിച്ചുപോയി എന്ന് പറയുന്നുണ്ട്. നാട്ടുകാര് രാജാവിൻ്റെ അടുത്ത് ചെന്നിട്ട് വിവരം അറിയിച്ചു, ഇങ്ങനെ അങ്ങയുടെ പുത്രന്മാർക്കൊക്കെ ഇങ്ങനെ ഒരു ദുർഗതി വന്നിരിക്കുന്നു, കപില മഹർഷിയോട് ഇങ്ങനെ പെരുമാറിയതിന്റെ പേരിൽ അദ്ദേഹം അവരൊക്കെ വധിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയണം. അങ്ങനെ പിന്നെ അവിടെ ആ കഥ അവിടെ നിർത്തണം. പിന്നെ ബാക്കിയുള്ള പുത്രന്മാരുണ്ടല്ലോ, ആ കഥയിലേക്ക് പോകുന്നതിന് പകരം മഹാഭാരതം പറയുന്ന എന്താ പറയുക ഉപയോഗിക്കുന്ന ഒരു നരേഷൻ ടെക്നിക് ഉണ്ടല്ലോ, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ഇദ്ദേഹത്തിന് ശൈബ്യയിലുണ്ടായ ശിബീല രാജകുമാരിയിലുണ്ടായ ഒരു പുത്രനുണ്ടല്ലോ, ആ പുത്രനെ പറ്റി അപ്പോഴൊന്നും പറയുന്നില്ല. ആ പുത്രന്റെയും പുത്രനായിട്ടുള്ള അസമഞ്ജനാണ് പുത്രന്റെ പേര്. അസമഞ്ജന്റെ പുത്രനുണ്ട് അംശുകൻ എന്ന പേരിൽ. അപ്പൊ ശൈബ്യയുടെ പുത്രനായിട്ടുള്ള അസമഞ്ജൻ, അസമഞ്ജന്റെ പുത്രനെ പറ്റി പറയുന്നില്ല ആ സമയത്ത്, ആ കോണ്ടെക്സ്റ്റിൽ പറയുന്നില്ല. അംശുകനെ വിളിച്ചു വരുത്താണ് ആര്, സഗരൻ. അസമഞ്ജന്റെയും പുത്രനായിട്ടുള്ള അംശുകനെ എപ്പോഴാ വിളിച്ചു വരുത്തുന്നത്? ഈ 60,000 പുത്രന്മാരും അകാലത്തിൽ മൃത്യുവരിക്കുകയും അവരുടെ ശവശരീരങ്ങൾ പോലും കിട്ടാതിരിക്കുകയും ചെയ്യുന്ന സമയത്താണ് ഈ അസമഞ്ജന്റെ പുത്രനായിട്ടുള്ള അംശുകനെ സഗരൻ വിളിച്ചു വരുത്തുന്നത്. അപ്പൊ എന്താണ് സംഭവിച്ചത്? തനിക്ക് വൈദർഭിയിൽ ജനിച്ച 60,000 പുത്രന്മാർക്കും ശൈബ്യയിൽ ജനിച്ച ഒരു പുത്രനും എന്താണ് സംഭവിച്ചത് എന്നുള്ളത് പേരക്കുട്ടിയോടാണ് പിന്നീട്
ഈ സഗരൻ പറഞ്ഞിരുന്നത്? എന്താണ് സംഭവിച്ചതെന്നുള്ളത് അദ്ദേഹത്തിന്റെ വിശദീകരണം ഇങ്ങനെയാണ്. ഷഷ്ടിസ്ഥാനി സഹസ്രാണി പുത്രാണാം അമിത ഉജസാം കാബിലം തേജ ആസാദ്യ മത്കൃതയെ നിധനം ഗത. എനിക്ക് പിന്നെ 60,000 പുത്രന്മാർ ജനിച്ചിട്ടുണ്ടായിരുന്നു, അവർ അമിത തേജസ്സികളായിരുന്നു. എന്റെ ആജ്ഞ നടപ്പിലാക്കുന്നതിന് വേണ്ടി കപിലനുമായിട്ട് ഏറ്റുമുട്ടി അവരൊക്കെ മരണപ്പെട്ടു. എന്ന് പിന്നെയോ തവചാപി പിതാ താത അല്ലയോ പുത്ര നിന്റെ പിതാവാട്ടെ പരിത്യക്തോ മയ അനക ധർമ്മം സംരക്ഷമാണേന പൗരാണാം ഹിതം ഇച്ഛത. പൗരന്മാരുടെ ഇച്ഛ നടപ്പിലാക്കുന്നതിന് വേണ്ടിയും ധർമ്മം സംരക്ഷിക്കുന്നതിന് വേണ്ടിയും അല്ലയോ പുത്ര നിന്റെ പിതാവിനെയും എനിക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു എന്ന് ഇദ്ദേഹത്തോടാണ്, ഈ പേരക്കുട്ടിയോട് പറഞ്ഞിട്ടാണ്, അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ മഹാഭാരതത്തിൽ വരുന്നത് അസമഞ്ജൻ എന്താണ് സംഭവിച്ചത് എന്ന് പറയുന്നുള്ളത്. അപ്പോ അംശുമാനോടാണ് പറയുന്നത് നിന്റെ പിതാവിന് എന്താണ് സംഭവിച്ചത്, എന്തുകൊണ്ടാണ് ഞാൻ നിന്റെ പിതാവിനെ ഉപേക്ഷിച്ചത് എന്ന് പറയുന്നുണ്ട്. എന്താണ് സംഭവിച്ച കാര്യം? ഇദ്ദേഹം മഹാക്രൂരനായിരുന്നു. കുരേഷു ക്രോശതോ ഗുഹ്യാം നദ്യാം ചിക്ഷേപ ദുർബലാൻ പൗരാണാം വചനം സുത്വ സജീവാൻ ഇതം അബ്രവീത് അസമഞ്ജ പുര അദ്യ സുതോ മേ വിപ്രവാസ്യതാം. ശൈബിയിൽ ജനിച്ച ഈ പുത്രനാവട്ടെ മഹാക്രൂരനായിരുന്നു, സാമൂഹ്യദ്രോഹിയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അവരെന്താ ചെയ്യാം, ദുർബലരായിട്ടുള്ള ശക്തി കുറഞ്ഞ കുട്ടികളെ പിടിച്ചു കൊണ്ടുവന്നിട്ട് കഴുത്ത് പിടിച്ച് ഞെരിക്കും. അപ്പൊ കഴുത്ത് പിടിച്ച് ഞെരിക്കുമ്പോൾ കുട്ടികൾ കരയല്ലോ, കരയുന്ന സമയത്ത് ആഴ ഉള്ള പുഴയിലേക്ക് വലിച്ചെറിഞ്ഞളയും, എന്നിട്ട് അവരെ കൊല്ലും, ആഴത്തിലേക്ക് എറിഞ്ഞിട്ട് കൊന്നു കളയും. അതാണ് ഇവന്റെ വിനോദം. കുട്ടികൾക്കൊക്കെ പലതരത്തിലുള്ള വിനോദം ഉണ്ടാവില്ല, ആ തരത്തിൽ ഇവ ഇയാളുടെ ഈ അസമഞ്ജന്റെ വിനോദം ഇതായിരുന്നു. അങ്ങനെ പുരവാസികൾ അല്ലെങ്കിൽ രാജ്യത്തെ പ്രജകൾ സഗരനെടുത്ത് വന്നിട്ട് പരാതി പറഞ്ഞു, നിങ്ങളുടെ പുത്രനെ കൊണ്ട് യാതൊരു രക്ഷയില്ല, അവൻ മഹാ അധർമ്മമാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, ഇത്ര ക്രൂരമായിട്ടാണ് അവൻ പെരുമാറുന്നതൊക്കെ സഗരനെടുത്ത് വന്നിട്ട് പരാതി പറഞ്ഞു. സഗരൻ യാതൊരു സംശയവും ഉണ്ടായില്ല, ധർമ്മമാണ് സംരക്ഷിക്കേണ്ടത്, നീതിയാണ് നടപ്പിലാക്കേണ്ടത്, ജനങ്ങളുടെ ഹിതമാണ് നടപ്പിലാക്കേണ്ടതെന്ന് അദ്ദേഹത്തിന് നല്ല ബോധ്യം ഉണ്ടായിരുന്നു. അദ്ദേഹം എന്ത് ചെയ്തു, മന്ത്രിമാർക്ക് കൽപ്പന കൊടുത്തു രാജകൽപ്പന നടപ്പാക്കി. എന്താ പറഞ്ഞത്, ഇയാളെ രാജ്യത്ത് നിന്ന് ആട്ടി ഓടിക്കാൻ, എൻ്റെ രാജ്യത്ത് ഇവൻ വേണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആട്ടി ഓടിച്ചു. അവസാനം സഗരൻ പറയുന്നുണ്ട്, എനിക്കതിൽ ദുഃഖമുണ്ട്, എൻ്റെ ഇത്രയേറെ കഷ്ടപ്പെട്ട് ത്യാഗം സഹിച്ച് ഹിമാലയത്തിൽ പോയി തപസ്സൊക്കെ ചെയ്ത് വരമായിട്ട് ലഭിച്ച ഈ പുത്രന്മാരെ, രണ്ട് ഭാര്യമാരിലുണ്ടാക്കിയ ഉണ്ടായ ഈ പുത്രന്മാരെ രണ്ട് തരത്തിൽ അവർ നഷ്ടപ്പെട്ടു എന്ന് ഓർക്കുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്. പക്ഷെ ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് അംശുകൻ്റെ അടുത്തിട്ട് അംശുവനോട് പറയുകയാണ് ചെയ്യുന്നത്, അംശുമാനോട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പം അംശുമാനാണ് അശ്വമേധത്തിനായിട്ട് അഴിച്ചുവിട്ട കുതിരയെ കപിലൻ്റെ ബന്ധനത്തിലാണ് ഇപ്പോൾ ഉള്ളതെന്ന് അംശുമാനോട് പറയാം. ഇയാളുടെ പ്രശ്നം അവതരിപ്പിക്കാണ് അംശുമാനോട് പറയുന്നതാണ്, അശ്വമേധത്തിനായിട്ട് ഞാൻ അഴിച്ചുവിട്ട കുതിര ഇപ്പോൾ കപിലൻ്റെ ബന്ധനത്തിലാണുള്ളത്. അപ്പൊ ആ കപിലന്റെ ബന്ധനത്തിൽ നിന്നും ആ കുതിരയെ വീണ്ടെടുത്തിട്ട് എന്ത് ചെയ്യണം, എനിക്ക് എൻ്റെ അശ്വമേധം പൂർത്തീകരിക്കണം. അതാണ് ഒന്നാമത്തെ ദൗത്യം, അംശുമാനെ സഗരനെ ഏൽപ്പിക്കുന്ന ഒന്നാമത്തെ ദൗത്യം അതാണ്. രണ്ടാമത്തെ ദൗത്യം എന്താണ്, 60,000 പുത്രന്മാർ വെണ്ണീറായിരിക്കുന്നു. അപ്പൊ മരിച്ചുപോയ ആൾക്കാർ മരിച്ചു, പക്ഷെ അവർക്ക് മോക്ഷം വേണം. മോക്ഷത്തിന് എന്താണ് വഴി? മോക്ഷത്തിന് അവർക്ക് ഉദകക്രിയ ചെയ്യാൻ നിവൃത്തിയില്ല. കാരണം ഈ 60,000 ആൾക്കാരും കത്തിക്കരിഞ്ഞ് വെണ്ണീറായി പോയ സ്ഥലത്ത് ഈ വെണ്ണീർ എവിടെയൊക്കെ കിടക്കുന്നത് അറിയില്ല. ഇപ്പൊ നമ്മൾ ഒരാൾ മരിച്ചാൽ അയാളുടെ അസ്ഥിയോ അയാളുടെ പിന്നെ അവശിഷ്ടങ്ങളൊക്കെ എടുത്തിട്ട് അത് പുണ്യനദിയിലൊക്കെ ഒഴുക്കുകയോ ഉദകക്രിയകളൊക്കെ ചെയ്യുകയോ ചെയ്യാം. പക്ഷെ 60,000 ആൾക്കാർ ഒരു പ്രത്യേക പ്രദേശത്ത് വെച്ച് മരിച്ചു പോയാൽ അവരെങ്ങനെയാ അവരുടെ അസ്ഥി എങ്ങനെയാ പെറുക്കിയെടുക്കുക, അവർക്ക് എങ്ങനെയാണ് ഉദകക്രിയ ചെയ്യാം? അതുകൊണ്ട് എന്തേ നിവൃത്തിയുള്ളൂ, അവർക്ക് ഉദകക്രിയ ചെയ്യാനുള്ള വേറെ എന്തെങ്കിലും വഴി അന്വേഷിക്കണം. അപ്പൊ ഇതിന് അവർക്ക് മോക്ഷം കിട്ടണം, ഈ മരിച്ചുപോയ പുത്രന്മാർക്ക് മോക്ഷം കിട്ടണം, തൻ്റെ കുതിരയെ വിട്ടുകിട്ടുകയും വേണം, തനിക്ക് അശ്വമേധം പൂർത്തീകരിക്കുകയും വേണം. ഈ രണ്ടാവശ്യമാണ് അംശുമാനോട് ഈ സഗരൻ പറയുന്നത്. അംശുമാൻ നേരെ കപില മഹർഷിയുടെ ആശ്രമത്തിലേക്കാണ് ചെല്ലുന്നത്. അംശുമാൻ ചെല്ലുന്നത് സഗരപുത്രന്മാർ ചെന്നതുപോലെയല്ല, വളരെ ബഹുമാനത്തോടുകൂടി സ്നേഹത്തോടുകൂടി വിനയത്തോടെയാണ് അംശുമാൻ ചെല്ലുന്നത്. അദ്ദേഹം കപിലനെ വണങ്ങി തൻ്റെ ആഗമന ഉദ്ദേശം അറിയിച്ചു. കപിലന് അംശുമാനോട് വലിയ പ്രീതി തോന്നി, ഇഷ്ടപ്പെട്ട രണ്ടു വരം ചോദിച്ചു കൊള്ളാൻ വേണ്ടി കപിലൻ അംശുമാനോട് പറഞ്ഞു. അപ്പൊ അംശുമാൻ പറയുന്നത്, എനിക്ക് രണ്ടു വരം, ഇന്നതൊക്കെയാണ് ആ വരം എന്ന് പറയുന്നത്. യദി വോ മത് പ്രിയം കാര്യം ഏതത് ശീഘ്രം വിധീയതാം സ വവ്രോത് ഉരകം തത്ര
പ്രഥമം യജ്ഞകാരണ യജ്ഞകാരണത്തെ യജ്ഞം പൂർത്തീകരിക്കാനായിട്ടുള്ള ഉരഗമാണ് കുതിരയാണ് എനിക്ക് ആദ്യമായിട്ടുള്ള പ്രഥമമായിട്ട് എൻ്റെ ആവശ്യം അതാണ്. അച്ഛൻ്റെ യജ്ഞം പൂർത്തീകരിക്കാൻ വേണ്ടി അശ്വമേധയാഗം പൂർത്തീകരിക്കാൻ വേണ്ടി ഉരഗത്തെ വിട്ടുതരണം, അതാണ് എൻ്റെ ആദ്യത്തെ ആവശ്യം. ദ്വിതീയം ഉദകം വവ്രേ പിതൃണാം പാവനേപ്സയ, രണ്ടാമത്തെ എന്താണ്, എൻ്റെ പിതാക്കന്മാർ 60,000 പേര് ഇങ്ങനെ കത്തിക്കരിഞ്ഞ് ദുർമൃത്യു വരിച്ചിട്ടുണ്ട്, അവർക്ക് ഉദകം ചെയ്യണം. അപ്പൊ അങ്ങനെ ചെയ്യുന്ന സമയത്ത് രണ്ട് ആവശ്യങ്ങൾ അംശുമാൻ ഉന്നയിച്ചപ്പം കപിലൻ കുതിരയെ അപ്പൊ തന്നെ വിട്ടുകൊടുത്തു. സകലന്റെ 60,000 പുത്രന്മാർക്ക് മോക്ഷം നൽകാം എന്ന് അദ്ദേഹം അതിനുള്ളൊരു വഴി പറഞ്ഞു കൊടുത്തു. എന്താണ് വഴി? ത്രിപഥകയും സ്വർഗത്തിലെ പുണ്യനദിയുമായ ഗംഗയുണ്ട്. ആ ഗംഗ എന്തു വേണം? ഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവരണം. അപ്പൊ പുണ്യനദിയിൽ പോയിട്ട് അസ്ഥിയും കൊണ്ട് അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ല, കാരണം 60,000 ആളുകളുടെ അസ്ഥി എവിടെ കിടക്കുന്നു, അവരുടെ ഭസ്മം പോലെ എവിടെ കിടക്കുന്നു ഒന്നും നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അതുകൊണ്ട് എന്ത് വേണം? പുണ്യനദിയെ ഇങ്ങോട്ട് കൊണ്ടുവരണം. ഈ സഗരന്റെ പുത്രന്മാർ ദുർമൃത്യു വരിച്ചിരിക്കുന്ന ഭൂമിയിലൂടെ ഗംഗയെ കൊണ്ടുവരണം. ഗംഗ ഇപ്പോ സ്വർഗത്തിലെ നദിയാണ്, ആ സ്വർഗത്തിലുള്ള ഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവരണം. അത് കൊണ്ടുവരും. ആരാണ് കൊണ്ടുവരിക? ഭഗീരഥൻ, നിങ്ങളുടെ ഇനി ജനിക്കാൻ പോകുന്ന നിങ്ങളുടെ തലമുറയിൽപ്പെട്ട ഭഗീരഥൻ എന്ന് പറയുന്ന രാജാവ് ഈ ഗംഗയെ സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് കൊണ്ടുവരികയും അങ്ങനെ ഉദകക്രിയകൾ നടത്തി നിന്റെ പിതാമഹന്മാർക്ക് മോക്ഷം കിട്ടുകയും ചെയ്യും എന്ന് പറഞ്ഞിട്ട് കപിലൻ അംശുമാനെ അനുഗ്രഹിച്ച് പറഞ്ഞയക്കുകയാണ്. അംശുമാന്റെ മകൻ അതിനുശേഷം ആ അംശുമാൻ തിരിച്ചു ചെന്നു, എന്നിട്ട് യാഗം പൂർത്തീകരിക്കുന്നുണ്ട്, സഗരന്റെ അനുഗ്രഹം വാങ്ങിക്കുക അതൊക്കെ ചെയ്യുന്നുണ്ട്. അംശുമാന്റെ മകൻ ദിലീപൻ ഗംഗയെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അദ്ദേഹത്തിന് ആ ശ്രമത്തിൽ വിജയിക്കാൻ സാധിക്കുന്നില്ല. ദിലീപന്റെയും മകൻ ഭഗീരഥനാണ്. അദ്ദേഹം പിതാമഹന്മാർക്ക് സംഭവിച്ച ദുർമൃത്യുവിന്റെ കാര്യം ഒക്കെ അറിഞ്ഞു, മനസ്സിലാക്കി, ഇങ്ങനെ പിന്നെ ഗംഗയെ സ്വർഗസ്ഥയായിരിക്കുന്ന സ്വർഗ നദിയായിരിക്കുന്ന പുണ്യനദിയായിരിക്കുന്ന ഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നാൽ മാത്രമേ തൻ്റെ പിതാമഹന്മാർക്ക് മോക്ഷം കിട്ടൂ എന്നും മനസ്സിലാക്കി അദ്ദേഹം എന്ത് ചെയ്തു? രാജ്യഭരണത്തിൻ്റെ ചുമതലയൊക്കെ തൽക്കാലം മന്ത്രിമാരെ ഏൽപ്പിച്ചിട്ട് ഹിമാലയ സാനുക്കളിൽ ചെന്ന് തപസ് ചെയ്യുകയാണ് ഭഗീരഥൻ. അപ്പോൾ ഭഗീരഥൻ കാണുന്ന ഹിമാലയത്തിൻ്റെ അതിമനോഹരമായിട്ടുള്ള വർണ്ണനയുണ്ട് മഹാഭാരതത്തിൽ. ആ വർണ്ണനയുടെ ഒരു പ്രത്യേകത ഞാൻ നേരത്തെ സൂചിപ്പിച്ചാണ്, ചില സ്ഥലത്തൊക്കെ ഇപ്പൊ ആദ്യത്തെ ആദ്യകാലം മഹാഭാരതത്തിന്റെ ആദ്യത്തെ കഥയൊക്കെ പറയുന്ന സമയത്ത് കഥയ്ക്കാണ് പ്രാധാന്യം, അതിൻ്റെ ആ എന്താണ് സംഭവിച്ചു എന്ന് പറയാൻ മാത്രമേ ഉള്ളൂ. അതിൽ ഒരു പോയറ്റിക് ലാംഗ്വേജ് അല്ലെങ്കിൽ ഒരു ഒരു ആലങ്കാരികമായിട്ടുള്ള ഒരു ഭാഷ, ഒരു കാവ്യ ഭാഷയൊന്നും നമുക്ക് കാണാൻ പറ്റിയെന്ന് വരില്ല. കഥ തന്നെ ബിംബങ്ങളിലൂടെ അവതരിപ്പിക്കുക ചെയ്യുന്നത്. പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ട് പിൽക്കാലത്തൊക്കെ വരുന്ന സമയത്ത് കൂട്ടിച്ചേർത്ത ഭാഗങ്ങളെ നമ്മൾ നോക്കുന്ന സമയത്ത് അതിൻ്റെ കാവ്യ ഭംഗി, ഒരു പക്ഷേ ഇപ്പോൾ കാളിദാസന്റെയോ ഒക്കെ ആ അദ്ദേഹത്തിൻ്റെ ഒക്കെ തലമുറയിൽപ്പെട്ട കവികളുടെ കാവ്യ ഭംഗി നമുക്ക് കാണാൻ പറ്റും. അതേപോലെയാണ് ഈ ഭഗീരഥൻ കാണുന്ന ഈ ഹിമാലയത്തിൻ്റെ ദൃശ്യം വർണ്ണിക്കുന്നിടത്ത്. സോ പശ്യത നരശ്രേഷ്ഠ ഹിമവന്തം നഗോത്തമം ശൃംഗേർ ബഹുവിധാകാരേർ ധാതുമദ്ധർ അലങ്കൃതേ. ഇപ്പോൾ ഈ മഹാഭാരതത്തിൽ ഈ നിരവധി കൊട്ടാരങ്ങളുള്ള ഒരു സ്ഥലം പോലെ ഹിമാലയം തോന്നിച്ചു എന്ന് ഇവിടെ പറയുന്നുണ്ട്. അതായത് ഇതിൻ്റെ ശൃംഗങ്ങൾ, മഞ്ഞു മൂടിയ ശൃംഗങ്ങൾ, അതിലേക്ക് സൂര്യപ്രകാശം തട്ടുന്ന സമയത്തും പല ധാതുക്കളുടെയും നിറം കൊണ്ട് പല വർണ്ണത്തിലുള്ള മനോഹരമായിട്ടുള്ള ദൃശ്യം കാണുമ്പോൾ അതൊക്കെ വലിയ വലിയ കെട്ടിടങ്ങളാണെന്നും കൊട്ടാരങ്ങളാണെന്നും അതൊക്കെ നഗരങ്ങളാണ് എന്നും തോന്നുന്നതായിട്ട് ഇവിടെ പറയുന്നുണ്ട്. ഇതിനു മുമ്പ് നമ്മൾ എന്താണ് വായിച്ചത്? അതിനു മുമ്പ് വായിച്ചത് ഹിമാലയത്തിലൂടെ കയറി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ വൈഷ്ണവണന്റെ കൊട്ടാരം, അങ്ങനെ കുറേ നഗരങ്ങളും കൊട്ടാരങ്ങളും, ദേവേന്ദ്രന്റെ പിന്നെ കൊട്ടാരവും, ഇങ്ങനെ പല മനോഹരമായിട്ടുള്ള നഗരങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നഗരങ്ങൾ പോലെയുള്ള ഹിമാലയം എന്ന ഒരു ഒരു എന്താ പറയുക, ഒരു കാവ്യ ഭംഗിയിൽ അത് പറയുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതിനു മുമ്പ് പറഞ്ഞ അവിടെ കണ്ടിരിക്കുന്ന പല കെട്ടിടങ്ങളുണ്ടല്ലോ, പല കൊട്ടാരങ്ങളും, അതൊന്നും കൊട്ടാരങ്ങളായിരുന്നില്ല, ഹിമാലയത്തിൻ്റെ ഈ മഞ്ഞുമൂടിയ ഹിമാലയത്തിൻ്റെ അതിമനോഹരമായിട്ടുള്ള ദൃശ്യ ഭംഗിയെ കൊട്ടാരമായിട്ടും കെട്ടിടങ്ങളായിട്ടും നഗരങ്ങളായിട്ടും ഒക്കെ വർണ്ണിച്ചതാണ്, തോന്നിയതാണ് എന്ന് നമുക്ക് ഇവിടുന്ന് മനസ്സിലാവുകയും ചെയ്യും. സോ പശ്യത നരശ്രേഷ്ഠ ഹിമവന്തം നഗോത്തമം ശൃംഗേർ ബഹുവിധാകാരേർ ധാതുമധ്യർ അലങ്കൃതം പവനാലംബിർ മേഘൈ പരിശ്വക്തം സമന്തത നദീകുഞ്ച നിദംബൈശ്ച സോദകൈർ ഉപശോഭിതം ജലസ്ഥാനേഷു രമ്യേഷു പത്മിനീതിശ്ച സങ്കുലം സാരസാനാം ച മധുരൈർ
വ്യാകൃതൈ സമലംകൃതം ക്വചിത് കനകസങ്കാശം ക്വചിത് രജതസന്നിഭം ക്വചിത് അഞ്ജനപുഞ്ജാഭം ഹിമവന്തം ഉപാഗം. നോക്കി അതിൻ്റെ ആ ഒരു വാക്കുകൾ ചേർത്ത് വയ്ക്കുന്നതിൻ്റെ ഒരു ശയ്യാഗുണുണ്ടല്ലോ. ആ ക്വചിത് എന്ന് ചിലയിടത്ത് എന്ന അർത്ഥത്തിലാണ് ആ ക്വചിത് എന്ന് ഉപയോഗിക്കുന്നത്. ക്വചിത് ക്വചിത് എന്ന് ആവർത്തിച്ച് ഉപയോഗിക്കുന്നതിൻ്റെ ഭംഗി. അതുപോലെ കനകസങ്കാശം, രജതസന്നിഭം, അഞ്ജനപുഞ്ജാഭം എന്നൊക്കെ പരസ്പരം വാക്കുകൾ ചേർത്ത് വയ്ക്കുന്നതിൻ്റെ കാവ്യഭംഗി, ഇതൊക്കെ നമുക്ക് ഈ ഭാഗത്ത് ദൃശ്യമാവും. അങ്ങനെ ഹിമാലയത്തിൻ്റെ അതിമനോഹരമായിട്ടുള്ള ഒരു വർണ്ണന നമുക്ക് ഈ ഇപ്പൊ ഹിമാലയം കണ്ടിട്ടില്ലാത്ത, നേരിട്ട് കണ്ടിട്ടില്ലാത്ത ആളുകൾക്ക് പോലും ഈ ഭാഗം മറ്റേ വനപർവ്വത്തിലുള്ള ഈ തീർത്ഥയാത്ര നടത്തുന്ന സമയത്തുള്ള ഹിമാലയത്തിൻ്റെ വർണ്ണന വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവിടെ പോയ പോലെ തോന്നും, നമ്മൾ ഹിമാലയത്തിൽ ചെന്നിരിക്കുന്നു എന്ന് തോന്നും. അങ്ങനെ ഈ നദീകുഞ്ചൻ നിദംബൈശ്ച സ്വതകേർ എന്ന് ഉപക്ഷോഭിക്കുന്നൊക്കെ ഉണ്ടല്ലോ. അപ്പൊ നദിയെ ഒലിച്ചു വരുന്ന നദി ഒരു സുന്ദരിയായ സ്ത്രീയുടെ നിദംബം പോലെ തോന്നിക്കുന്നതൊക്കെ കാളിദാസന്റെ വർണ്ണനയിലും പിൽക്കാലത്തുള്ള വർണ്ണനയിലൊക്കെ നമ്മൾ വായിക്കുന്നതാണ്. അങ്ങനെ പഴങ്ങളും കിഴങ്ങുകളും ജലവും മാത്രം ഭക്ഷിച്ച് ഭഗീരഥൻ 1000 വർഷം തപസ് ചെയ്തു എന്നാണ് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, 1000 വർഷം തപസ് ചെയ്യുക, 1000 കൊല്ലം ജീവിക്കുക, 60,000 കുട്ടികൾ ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞതിൻ്റെ അംഗസംഖ്യ നമ്മൾ കണക്കിലെടുക്കേണ്ട കാര്യമില്ല. കുറച്ച് വർഷം അല്ലെങ്കിൽ നിരവധി വർഷം എന്നൊക്കെ നമ്മൾ കണക്കാക്കിയാൽ മതി. ഒടുവിൽ ഗംഗ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അപ്പൊ ഗംഗയോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ദുർമരണം സംഭവിച്ച തൻ്റെ പിതാമഹന്മാരുണ്ട്, അവിടേക്ക് ഒഴുകി ചെന്നിട്ട് ആ മരിച്ചു കിടക്കുന്ന മണ്ണിൽ അവിടെ വെച്ച് തന്നെ അവർക്ക് മോക്ഷം കൊടുക്കണം, ഉദകക്രിയകൾ ചെയ്യണം എന്ന് പറയുന്നതിനായിട്ട് അങ്ങ് ഭൂമിയിലേക്ക് ഒഴുകി വരണം എന്ന് ഗംഗയോട് അപേക്ഷിക്കുകയാണ് ഭഗീരഥൻ. അപ്പൊ ഗംഗ പറഞ്ഞു, ഞാൻ തയ്യാറാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ അങ്ങോട്ട് വരാം. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. എന്താണ്? ഞാൻ കുതിച്ച് താഴോട്ട് ഭൂമിയിലേക്ക് ഒഴുകി വരുന്ന സമയത്ത് ഉണ്ടാകുന്ന ആ പതനത്തിൻ്റെ ശക്തി ഉണ്ടല്ലോ, എൻ്റെ ആ ഒഴുക്കിൻ്റെ ശക്തി, അത് താങ്ങാൻ 3 ലോകങ്ങളിലും പരമശിവൻ ഒഴിച്ച് വേറെ ആരുമില്ല. നീലകണ്ഠൻ ഒഴിച്ച്, നീലകണ്ഠൻ എന്നുള്ള വാക്കാണ് അവിടെ ഉപയോഗിക്കുന്നത്, നീലകണ്ഠൻ ഒഴിച്ച് വേറെ ആർക്കും ഇതിൻ്റെ ശക്തി താങ്ങാൻ പറ്റില്ല. നശക്തസ്ത്രിഷുലോകേഷു കശ്ചിത് ധാരയിതും നൃപ അന്യത്ര വിഭുതശ്രേഷ്ഠാൻ നീലകണ്ഠൻ മഹേശ്വരാത്. നീലകണ്ഠൻ അല്ലാതെ, മഹേശ്വരനായിട്ടുള്ള നീലകണ്ഠൻ അല്ലാതെ ഈ 3 ലോകത്തും വേറെ ആർക്കും എൻ്റെ ശക്തിയെ താങ്ങാൻ കഴിയില്ല എന്ന് പറയണം. അപ്പൊ ആകെ ഭഗീരഥൻ ആകെ പിന്നെയും വിഷമത്തിലായി. വളരെ കഷ്ടപ്പെട്ടാണ് തപസ് ചെയ്ത് ഗംഗയെ പ്രത്യക്ഷയാക്കിയിരിക്കുന്നത്. ഗംഗ പറയുന്നു, ഞാൻ വരാൻ തയ്യാറാണ്, പക്ഷെ എന്നെ താങ്ങണമെങ്കിൽ ആര് വേണം? എന്നെ താങ്ങണമെങ്കിൽ മഹേശ്വരനെ പറ്റുള്ളൂ, നീലകണ്ഠനെ പറ്റുള്ളൂ. അപ്പൊ നീ നീലകണ്ഠനെ തപസ് ചെയ്യാൻ പോയപ്പോഴത്തേക്ക് ഗംഗ കാത്തിരിക്കോ? അപ്പൊ ഗംഗ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, നിങ്ങളൊരു കാര്യം ചെയ്തോളൂ, പരമശിവനെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി വരുന്നത് വരെ ഞാൻ കാത്തിരിക്കാം. എപ്പോഴാണോ നിങ്ങൾ പരമശിവൻ തയ്യാറാവുന്നത് അപ്പൊ എൻ്റെ അടുത്ത് വിവരം പറഞ്ഞാൽ മതി, ഞാൻ എപ്പോഴാണ് റെഡിയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഗംഗ ഒരു ആനുകൂല്യം അനുവദിച്ചു കൊടുത്തു. ഒടുവിൽ ശിവനെ തപസ് ചെയ്യാണ്. ഒരുപാട് വർഷക്കാലം ഇങ്ങനെ ഭഗീരഥൻ ശിവനെ തപസ് ചെയ്തു. അങ്ങനെ ശിവൻ പ്രത്യക്ഷമായി. കുതിച്ചൊഴുകിയെത്തുന്ന ഗംഗയെ കാത്തിരിപ്പായി ശിവൻ. കുതിച്ചൊഴുകിയെത്തുമ്പോൾ അത് തടുക്കാൻ വേണ്ടിയാണ്, തൻ്റെ ജടയിൽ സ്വീകരിക്കാൻ വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. അങ്ങനെ ആ കുതിച്ചൊഴുകി വരുന്ന ഗംഗ 3 പിരിഞ്ഞ് ഒഴുകി പരക്കുന്നതിൻ്റെയും മനോഹരമായിട്ടുള്ള ചിത്രം ഈ മഹാഭാരത് നമുക്ക് വായിക്കാം. അതിൽ അക്ഷരങ്ങളുടെ ആവർത്തിച്ചു കൊണ്ടുണ്ടാക്കുന്ന ഈ ഒഴുക്കിന്റെ ഒരു പിന്നെ രീതി ഉണ്ടല്ലോ. തദപ്പപാദ ഗഗണാ ഗംഗാ ഹിമപദസ്സുത സമുദ്ഭ്രാന്ത മഹാവർത്ത മീനഗ്രാഹ സമാകുല താം ദധാരഹരോ രാജൻ ഗംഗാം ഗഗണമേഖലാം ലലാടദേശേ പതിതാം മാലാം മുക്താം മുക്താമഹീമിവ. ഒരു മാലയിൽ നിന്ന് ഒരു മുത്തുമാല കൊട്ടിച്ചിതറിയിട്ട് പർവ്വതത്തിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് ചെതറി വീഴുന്നത് പോലെയാണ് ഈ ഹിമാലയത്തിലൂടെ ഗംഗ കുതിച്ച് ഒഴുകി വരുന്നത് എന്നുള്ള തരത്തിൽ. അതിൽ ഈ ആവർത്തനത്തിൻ്റെ, ശബ്ദത്തിൻ്റെ ആവർത്തനത്തിൻ്റെ ആ പതിക്കുന്ന ചിത്രം നമുക്ക് കിട്ടുന്ന തരത്തിൽ ഈ തദപ്പപാത എന്നൊക്കെ പറയുന്ന സമയത്ത് തദപ്പപാത ഗഗണാത് ഗംഗാ ഹിമപദസ്സുത എന്നൊക്കെ പറയുമ്പോൾ കാവ്യഭാഷ അതിൻ്റെ ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ള തലത്തിലേക്ക് വികസിച്ചിരിക്കുന്ന ഒരു രീതിയും കൂടെ നമുക്ക് കാണാൻ സാധിക്കും. ശബ്ദം കൊണ്ട് മാത്രം, ഈ അർത്ഥം കൊണ്ട് മാത്രമല്ല, ശബ്ദം കൊണ്ട് പോലും നദി ഒഴുകുന്നതിൻ്റെ ഒരു ചിത്രം ഉണ്ടാക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ അത് മനോഹരമായിട്ടുള്ള വർണ്ണനുണ്ട്. അപ്പം ഒരു മലയിലൂടെയുള്ള നദിയുടെ ഒഴുക്കിൻ്റെ ആവർത്തനം ഉണ്ടല്ലോ, ആ ആവർത്തനത്തെ അതിങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. ആ ആവർത്തനത്തെ ബിംബവൽക്കരിക്കുന്നതിന് വേണ്ടിയാണ് അക്ഷരങ്ങളെ വീണ്ടും വീണ്ടും ഉപയോഗിച്ചിട്ട് തദപ്പപാത എന്നൊക്കെ അങ്ങനെ വിചാരിച്ചിട്ട് ഈ ഒരു ചിത്രം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. എന്ന് വെച്ചാൽ ഭാഷ കൊണ്ട്
ഒരു ഗംഗാനദിയെ ഹിമാലയത്തിൽ കുതിച്ചൊഴുകി വരുന്ന ഒരു ഗംഗാനദിയെ ഭാഷ കൊണ്ട് എങ്ങനെയാണ് സൃഷ്ടിക്കുക? നമ്മൾ ചിത്രം വരയ്ക്കാറുണ്ടല്ലോ, ഭാഷ കൊണ്ട് വരയ്ക്കുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു ചിത്രം, അത് ചിത്രത്തിൽ അർത്ഥത്തിലൂടെ മാത്രമല്ല, അർത്ഥമൊന്നും മനസ്സിലാവാത്ത ആൾക്ക് പോലും അത് കേട്ട ശബ്ദം കൊണ്ട് തന്നെ ഒരു നദി കുതിച്ചൊഴുകി വരുന്ന അത്തരത്തിലുള്ള ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ വേണ്ടി കഴിയുന്ന തരത്തിലാണ് അതിമനോഹരമായിട്ടുള്ള കാവ്യഭംഗി നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ഭാഷ കൊണ്ട് വരയ്ക്കുന്ന ഒരു ഹിമാലയ ചിത്രം തന്നെയാണ് ഈ വ്യാസ മഹാഭാരതത്തിലെ ഇത് കാണുന്നത്. ഇങ്ങനെയുള്ള ഒരു കാവ്യഭംഗി മഹാഭാരതത്തിൽ ഇത്രയേറെ 100,000-ലേറെ ശ്ലോകങ്ങളുള്ളതിൽ ദുർലഭമായിട്ടാണ് കാണുക എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. അത് അച്ഛാ ബാക്കി എല്ലാ സ്ഥലത്തും കഥ പറയുന്നതിനാണ് താല്പര്യം, നരേഷനാണ് താല്പര്യം ഉണ്ടാവുക. ദർശയസ്വ മഹാരാജ മാർഗം കേന വ്രജാമ്യഹം തദ്വർത്ഥം തദ്വർത്ഥം അവതീർണാസ്മി പൃഥിവീം പൃഷിവീപത. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ്, നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയാണ് ഞാൻ അവതീർണമായിരിക്കുന്നത്. അല്ലയോ രാജാവേ, അങ്ങയുടെ ആവശ്യപ്രകാരമാണ് ഞാൻ പൃഥ്വിയിലേക്ക് അവതീർണമായിരിക്കുന്നത്. എനിക്ക് ഒഴുകാനുള്ള മാർഗം കാണിച്ചു തന്നാലും എന്ന് പിന്നെ ഇദ്ദേഹത്തോട് പറയുന്നുണ്ട് ഈ ഗംഗ. അങ്ങനെ ഭഗീരഥൻ കാണിച്ചു കൊടുത്ത മാർഗത്തിലൂടെയാണ് ഗംഗ ഒഴുകിപ്പോകുന്നത്. ആ അതിൻ്റെ ബിംബഭാഷയൊക്കെ മാറ്റിവെച്ചാൽ അതിന് ഒരു സാമൂഹ്യ ജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. ഒരു നദിയെ ഒരു രാജാവ് കാണിച്ചു കൊടുത്ത വഴിയിലൂടെ നദി ഒഴുകുക എന്ന് പറഞ്ഞാൽ ആ നദിയെ ഒരു ജലസേചന ആവശ്യത്തിന് വേണ്ടി നമുക്ക് അങ്ങനെ കൊണ്ടുവരാം. രാജാക്കന്മാർ അതും കൂടെ ചെയ്യാറുണ്ടല്ലോ. അത് ഇന്ത്യയിൽ മാത്രമല്ല, ഇപ്പോൾ ഈജിപ്തിലാണെങ്കിലും നൈൽ നദിയിലാണെങ്കിലും ഇപ്പോൾ സംസ്കാരങ്ങൾ, പഴയ സംസ്കാരങ്ങൾ രൂപീകരിച്ച രാജ്യങ്ങളിലൊക്കെ, കാർഷികമായിട്ട് കൃഷി അഭിവൃദ്ധി പ്രാപിച്ച രാജ്യങ്ങളിലൊക്കെ നദിയിലെ ജലം ഇങ്ങനെ കെട്ടിത്തിരിച്ച് ഒഴുക്കി കൊണ്ടുവരുന്നുണ്ട്. ആ ഒഴുക്കി കൊണ്ടുവരുന്നതിൻ്റെ ഒരു കാവ്യാത്മകമായിട്ടുള്ള രൂപമാണ് എന്ത്, ഭഗീരഥൻ തപസ് ചെയ്യുന്നു, സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് വരാൻ പോകുന്നു ഗംഗ. ആ ഗംഗയെ ശിവൻ സ്വീകരിക്കുന്നു. ആ ശിവന്റെ ചിത്രം തന്നെ നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും. ഈ ഹിമാലയം അപ്പടി ശിവനായിട്ട് മാറുകയാണ്. അപ്പൊ നീലമലകൾ ഉണ്ടല്ലോ, നീലമലകളുടെ ഒരു കൂട്ടത്തെ അർത്ഥത്തിൽ കിട്ടാൻ വേണ്ടി തന്നെയായിരിക്കും അന്യത്ര വിഭുതശ്രേഷ്ഠ നീലകണ്ഠൻ മഹേശ്വരാത് എന്ന് പരമശിവന്റെ പല പര്യായങ്ങൾ ഉണ്ടായിട്ടും അവിടെ നീലകണ്ഠൻ എന്ന് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത് ആ സ്ഥലത്ത്. ആ നീലമലകളുടെ ഒരു കൂട്ടമാണ് ഈ ഗംഗയെ സ്വീകരിക്കുന്നത്. അങ്ങനെ ആ ഗംഗയെ സ്വീകരിച്ചിട്ട് കാർഷിക ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു നദിയെ ഒഴുക്കിക്കൊണ്ട് ഒരു ജലസേചന പ്രക്രിയയായിട്ട് പോലും നമുക്ക് ഈ കഥയെ കാണാൻ സാധിക്കും. ഗംഗയുടെ പല കൈവഴികളെ പല ആൾക്കാരും പല കാലത്തും മനുഷ്യർ ഈ കൃഷിയുടെ ആവശ്യത്തിന് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ടാവും, അത് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെയൊക്കെ ഉപയോഗിക്കുന്ന വാക്കുകളുടെ ഒരു സൗന്ദര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഗംഗാ ത്രിപഥകാ യഥാ സമുദ്രസ്യ പൂരണം, അപ്പൊ അല്ലെങ്കിൽ സമുദ്രസ്യ പൂരണാർത്ഥം ഗംഗാ ത്രിപഥകാ യഥാ. ത്രിപഥക എന്ന് പറയുന്നത്, ത്രിപഥക എന്ന് പറഞ്ഞിട്ട് ഒരു കവിതയുണ്ട്, എൻ വി കൃഷ്ണവാര്യരുടെ അതിമനോഹരമായിട്ടൊരു കവിതയുണ്ട്. ആ ഗംഗ മൂന്ന് ലോകത്തുമുള്ളവളാണ്, മൂന്ന് ജീവിതത്തിൻ്റെ പുണ്യങ്ങളെയും പാപങ്ങളെയും ഒക്കെ നിയന്ത്രിക്കുന്നവളാണ്. അങ്ങനെ പലതരത്തിലും കാണുന്ന ഗംഗയുടെ അതിമനോഹരമായിട്ടുള്ള ചിത്രം, ഗംഗയുടെ ഈ മഹാഭാരതത്തിൻ്റെയും ഗംഗയുടെയും ഒക്കെ എല്ലാ പിന്നെ പ്രൗഢിയുണ്ടല്ലോ, ആ പ്രൗഢിയൊക്കെ വ്യക്തമാക്കുന്ന ഒരു കവിതയാണ് ത്രിപഥക, ഈ വിഷ്ണു എൻ വി കൃഷ്ണവാര്യരുടെ. അപ്പൊ അതുപോലെയാണ് ഗംഗാ ത്രിപഥകായഥ എന്ന് പറയുന്ന വാക്കുകളുടെ രീതി. സമുദ്രസ്യ പൂരണാർത്ഥം പൃഥിവീം അവതാരിത അല്ലെ, ത്വദർത്ഥം അവതീർണാസ്മി, ഇതൊക്കെ പറയുന്ന സമയത്ത് പൃഥിവീം പൃഥിവീപതേ, ഇങ്ങനെ ശബ്ദത്തിന്റെ ഒരു സൗന്ദര്യം ഉണ്ടല്ലോ, ശബ്ദം കൊണ്ടുണ്ടാക്കുന്ന ഒരു സൗന്ദര്യം കൂടി ഇതിൽ നമുക്ക് പിന്നെ കാണാൻ കഴിക്കും. അതേപോലെയാണ് ക്വചിത് ആഭോഗ കുടില പ്രസ്ഖലന്തി ക്വചിത് ക്വചിത് സ്വപേന പടസംവീത മത്തേവ പ്രമദാ വ്രജത് ക്വചിത് സ തോയനിനതീർ നദന്തീ നാദമുത്തമം. ഇങ്ങനെ അതൊക്കെ കാവ്യഭംഗിയുടെ പ്രത്യേകത നമുക്ക് കാണാൻ സാധിക്കും. ചിലയിടത്ത് വളഞ്ഞും പുളഞ്ഞും ഒഴുകുന്നു, ചിലയിടത്ത് വലിയ ശബ്ദമുണ്ടാക്കിയും, മറ്റു ചിലയിടത്ത് മദ്യപിച്ച് മതോന്മത്തയായ സ്ത്രീയെ പോലെ, ഇങ്ങനെയൊക്കെയാണ് വർണ്ണിക്കുന്നത്. കള്ളു കുടിച്ചിട്ട് മതോന്മത്തയായിട്ടുള്ള സുന്ദരിയായ ഒരു സ്ത്രീയെ പോലെയാണ് ഗംഗ ഹിമാലയത്തിലൂടെ താഴ്ത്ത് ഒഴുകി വരുന്നത്. അതിമനോഹരമായിട്ടുള്ള വർണ്ണന നമുക്ക് കാണാൻ പറ്റും. സകിരന്റെ 60,000 പുത്രന്മാർക്കും ദുർമൃത്യു സംഭവിച്ച പ്രദേശത്തു കൂടിയാണ് ഗംഗ ഒഴുകി എത്തുന്നത്. അങ്ങനെ ആ പുത്രന്മാർക്കൊക്കെ മോക്ഷം കിട്ടി, അല്ലെങ്കിൽ അവരുടെ ഉദകക്രിയ പൂർത്തിയായിരിക്കും മോക്ഷം കിട്ടി എന്ന് പിന്നെ നമുക്ക് സങ്കല്പിക്കാം. അല്ല, അങ്ങനെയാണ് മഹാഭാരതം പറയുന്നത്. മാത്രമല്ല, അഗസ്ത്യൻ കുടിച്ചു പറ്റിച്ച സാഗരം ഉണ്ടല്ലോ, ആ സാഗരം നിറഞ്ഞ് അതിലൊക്കെ വെള്ളം നിറയുകയും ചെയ്യുന്നുണ്ട്. അസസാദ മഹാത്മാനം ത്രക്ഷം ത്രിപുരമർദ്ദനം തപോയോഗ സമന്വിത. ഇനി നമുക്ക് ഈ കഥയിലേക്ക് തിരിച്ചു ചെല്ലുന്ന സമയത്ത് എന്താണ് ഈ കഥയുടെ ഒരു പ്രത്യേകത? തപസ്സും, ഞാൻ നേരത്തെ പറഞ്ഞു, തപസ്സും യോഗയും കൂടെ സമന്വയിച്ചപ്പോഴാണ്
മുക്കണ്ണനും ത്രിപുരാന്തകനുമായ ശിവൻ പ്രത്യക്ഷനാകുന്നത് എന്ന് പറയുന്നുണ്ട്. അസസാദ മഹാത്മാനം ത്രക്ഷം ത്രിപുരമർദ്ദനം തപോ യോഗ സമന്വിത. ഇത് മഹാഭാരതത്തിൽ ഇതേവരെ അല്ലെങ്കിൽ പുരാണങ്ങളിൽ ഇതേവരെ പറയാത്തൊരു കാര്യമാണ്. ദേവന്മാരെ പ്രത്യക്ഷപ്പെടുത്താൻ തപസ് മാത്രം പോരാ, യോഗ കൂടെ വേണം എന്ന തരത്തിലുള്ള ഒരു സമീപനം, യോഗയുടെ ഒരു ഒരു എന്താ പറയുക സാന്നിധ്യം നമുക്ക് തപസ്സിനോടൊപ്പം യോഗയ്ക്കും കൂടെ പ്രാധാന്യം വരുന്നുണ്ട്. അതുപോലെ എന്താണ് യോഗയുടെ പ്രത്യേകത? യോഗ ചെയ്ത ആളുകൾക്കറിയാം, യോഗ ചെയ്യുമ്പോൾ നമ്മൾ ഒരു പ്രത്യേക അവയവത്തിൻ്റെ ഒരു എക്സസൈസ് ഒക്കെ ചെയ്തിട്ട് നമ്മളോട് സങ്കല്പിക്കാൻ ആവശ്യപ്പെടുന്നത് ആ സ്ഥലത്തുള്ള എല്ലാ വേദനയൊക്കെ മാറിയിരിക്കുന്നു, അവിടുത്തെ പിന്നെ രോഗങ്ങളൊക്കെ മാറിയിരിക്കുന്നു, അതെല്ലാം ഓക്കെ ആയിരിക്കുന്നു. നമ്മൾ സങ്കല്പിക്കാൻ പറഞ്ഞിട്ട് കണ്ണൊക്കെ അടച്ച് നമ്മളൊരു പ്രാർത്ഥനയിൽ മുഴുകുന്നവരിൽ നിന്നിട്ട് ആ ശരീരത്തിൻ്റെ ആ ഭാഗത്തെ പറ്റി നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യും. അതുപോലെ യോഗയുടെ അവസാനം എന്താ ചെയ്യുക? യോഗനിദ്ര എന്ന് പറയുന്ന ഒരു പിന്നെ ഏർപ്പാടുണ്ട്. അതിനെ കടന്ന് നമ്മൾ മനസ്സിനെ ശാന്തമാക്കാൻ വേണ്ടി ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളും ശാന്തമാക്കി വെച്ച് അഴിച്ചിട്ട പോലെ ലൂസാക്കിയിട്ടിട്ട് നമ്മൾ കാട്ടിലൂടെ കടലിലൂടെ ആകാശത്തൂടെ മേഘങ്ങളിലൂടെ ഒക്കെ സഞ്ചരിക്കുന്നതായിട്ട് ഇങ്ങനെ തോന്നും, അങ്ങനെ തോന്നിപ്പിക്കും. ആ ഒരു ഒരു സെൽഫ് ഹിപ്നോട്ടൈസിങ് ആണ് യോഗനിദ്ര എന്ന് പറഞ്ഞത്. എന്താ അതിൻ്റെ പ്രത്യേകത? ഒരു സൂത്തിങ് എഫക്റ്റ് കിട്ടും. യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞു വരുന്നത് തപസ്സിന് ശേഷം ഈ മഹാവിഷ്ണു മറ്റേ പരമശിവനൊക്കെ പ്രത്യക്ഷനായി എന്നൊക്കെ തോന്നലുണ്ടല്ലോ, ഈ തോന്നലും യോഗയുടെ ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ, യോഗനിദ്രയുടെ ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണോ മേഘങ്ങളിലൂടെ സഞ്ചരിക്കുന്നതെന്നൊക്കെ തോന്നും, അതേപോലെ പരമശിവൻ നേരിട്ട് വന്നു എന്നൊക്കെ ചിലപ്പോൾ അങ്ങനെ തോന്നിയിരിക്കാം. അങ്ങനെ ഒരു പ്രാധാന്യം കൂടി ഈ യോഗയും തപസ്സും കൂടെ സംയോജിപ്പിക്കുന്ന സമയത്ത് ഇത് പ്രാക്ടിക്കലായിട്ട് ശരിയായിട്ട് വരുന്നു, അല്ലെങ്കിൽ ഇപ്പോഴും നടക്കുന്ന ഒരു കാര്യമായിട്ട് വരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ബാക്കി അടുത്ത ദിവസം പറയാം.